الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الدين عند الله الإسلام. صدق الله مولانا العلي العظيم، وصدق وبلغ رسوله النبي الكريم، ونحن على ذلك من الشاهدين الشاكرين، والحمد لله رب العالمين. وقال نبينا وحبيبنا محمد صلى الله عليه وسلم: مجلس العلم روضة من رياض الجنة. صدق رسول الله صلى الله عليه وسلم. സ്നേഹാദരവ് നിറഞ്ഞ ഈ സ്ഥാപനത്തിന്റെ സാരഥി, ഈ വേദിയെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് ഇസ്മായിൽ അൽ ഹാദി മദനി തങ്ങൾ അവരെ, അതുപോലെ വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള പണ്ഡിതന്മാർ, വിദേശ നാടുകളിൽ ഈ സ്ഥാപനത്തിന്റെ വേണ്ടി കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവാസി സുഹൃത്തുക്കൾ, അതുപോലെ മുത്തഅല്ലിമീങ്ങൾ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, നാം ഏവരും ആകാംക്ഷയോടെ കാത്തുകൊണ്ടിരിക്കുന്ന ബഹുമാന്യരായ ശൈഖുനാ പേരൂർ ഉസ്താദ് ഇൻഷാഅല്ലാഹ് ഒരരമണിക്കൂറിന്റെ അമ്പിലായി നമ്മുടെ വേദിയെ ധന്യമാക്കുകയാണ്. എന്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, റൂട്ടിന്റെ അരികിലും പള്ളി പരിസരത്തൊക്കെ നിൽക്കുന്നതായി കാണുന്നുണ്ട്. ആ മുഅ്മിനീങ്ങളെയെല്ലാം വളരെ സ്നേഹത്തോടെ ഞാൻ സദസ്സിലേക്ക് ക്ഷണിക്കുകയാണ്. ഇന്ത്യൻ മുസ്ലിമീങ്ങളുടെ ആവേശധ്വനിയായിട്ടുള്ള ബഹുമാനപ്പെട്ട ശൈഖുന പേരൂർ ഉസ്താദ് നമ്മുടെ നഗരിയിൽ വരുന്ന സമയത്ത് സദസ് വളരെ ഭംഗിയാക്കി കൊടുക്കുക എന്നത് അവിടത്തോടുള്ള സ്നേഹത്തിന്റെയും ആദരവിന്റെയും ഒരു ഭാഗമാണ്. പണ്ഡിതന്മാർ, അതുപോലെ സദത്തുക്കൾ സദസ്സിൽ കയറുമ്പോ അവരുടെ വാഹനത്തിന്റെ പിന്നിൽ ഓടിവരിക എന്നത് അല്ല യഥാർത്ഥത്തിലുള്ള തഅലീം എന്ന് പറയുന്നത്. പണ്ടുകാലത്തിൽ നമ്മുടെ ഉലമാവ് ഈ ഉമ്മത്തിന് പഠിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ ഇൽമ് കേൾക്കുന്ന മുത്തഅല്ലിമീങ്ങൾ സദസ്സിൽ വന്ന് ഇരുന്ന് ഉസ്താദിനെ കാത്തു നിൽക്കുക എന്നതാണ്. ഈ ഒരു സദസ്സിന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ബഹുമാനപ്പെട്ട ശൈഖുന പേരൂർ ഉസ്താദിന്റെ ഒരു ശിഷ്യത്വം നമുക്കെല്ലാം സ്വീകരിക്കാനുള്ള ഒരു വേദിയാണ്. പലപ്പോഴും ഉസ്താദിന്റെ വയലുകൾ, നസീഹത്തുകൾ നാം കേട്ടെങ്കിലും ഇവിടെ ഈ സദസ് അതിനെല്ലാം വ്യത്യസ്തമായിട്ടാണുള്ളത്.
കാരണം മദീനത്തുൽ മുനവ്വറ എന്ന് പറയപ്പെടുന്ന ഒരു മഹത്തായ സ്ഥാപനത്തിന്റെ ക്യാമ്പസിൽ, മദീനത്തുൽ ഉലൂം എന്ന് പറയുന്ന ഒരു ദർസ് ഇപ്പോൾ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിനെ കൊണ്ട് തുടക്കം കുറിക്കുകയാണ്. ആ മദീനത്തുൽ ഉലൂമിൽ പഠിക്കുന്ന മുതഅല്ലിമീങ്ങൾക്ക് പരിശുദ്ധമായ കിതാബുകൾ ഷെയ്ഖുന ഉസ്താദ് ഓതിക്കൊടുക്കുമ്പോൾ ഈ മുതഅല്ലിമീങ്ങൾ ആ മഹാനവരുടെ ശിഷ്യന്മാരുടെ ആ പട്ടികയിലേക്ക് ചേർക്കപ്പെടുകയാണ്. ആ വലിയ ഒരു സമയത്ത് സാധുക്കളായ നമുക്കും ആ ഒരു പട്ടികയിൽ ചേരാനുള്ള ഒരു അവസരമാണ് ഈ നിമിഷങ്ങൾ എന്ന് ഞാൻ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്. വലിയ വലിയ പണ്ഡിതന്മാരുടെ ശിഷ്യത്വങ്ങൾ സ്വീകരിച്ചാൽ അതിന്റെ ഫലങ്ങളും അതിന്റെ ലാഭങ്ങളും അത് പറഞ്ഞു തീർക്കാൻ കഴിയാത്ത, ഞാൻ ഓർക്കുകയാണ് ബഹുമാനപ്പെട്ട ഷെയ്ഖുന വ മുർഷിദുന താജുൽ ഉലമാ അസ്സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, മഹാനവരുകൾ നമ്മുടെ ജില്ലയിൽ 60 ചില്ലാന വർഷങ്ങൾ ജീവിച്ചുകൊണ്ട് അവിടെ നിന്ന് ചെയ്തിട്ടുള്ള വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ, ആ ഷെയ്ഖുനയുടെ താജുൽ ഉലമയുടെ ശിഷ്യത്വം സ്വീകരിക്കുന്നതിന് വേണ്ടി മഹാനായ സയ്യിദുൽ മദനി അറബി കോളേജിലേക്ക് കടന്നു വന്ന പണ്ഡിതന്മാർ എത്രയാണ്! കേരളക്കരയിൽ നിന്നും മറ്റുള്ള വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും ബഹുമാനപ്പെട്ട ഷെയ്ഖുന താജുൽ ഉലമയുടെ ഒരു ശിഷ്യത്വം എനിക്ക് ലഭിക്കണമെന്ന് ആഗ്രഹിച്ചു വന്ന നൂറുകണക്കിലുള്ള പണ്ഡിതന്മാർ കർണാടക മാത്രമല്ല, ഇനി കേരള ഇന്ത്യ മാത്രമല്ല, ഇന്ത്യത്തിന്റെ പുറത്തുള്ള രാഷ്ട്രങ്ങളിലേക്ക് കണ്ണോടിച്ചു നോക്കുമ്പോൾ ബഹുമാനപ്പെട്ട താജുൽ ഉലമ തങ്ങളുടെ സമീപത്ത് വന്ന് അവിടത്തെ ഒരു മുരീദാകാനും അവിടത്തെ ഒരു ശിഷ്യനാകാനും കൊതിച്ച നൂറുകണക്കിലുള്ള പണ്ഡിതന്മാരാണ് വിവിധ രാഷ്ട്രങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഞാൻ ഓർക്കുകയാണ് മർകസ് സഖാഫത്തി സുന്നിയ എന്ന വിശ്വപ്രസിദ്ധമായ സ്ഥാപനം, അല്ലാഹു തആല ആ സ്ഥാപനത്തെ ഇനിയും അഭിവൃദ്ധിപ്പെടുത്തി കൊടുക്കട്ടെ. ആ സ്ഥാപനത്തിന്റെ ശില്പി ബഹുമാനപ്പെട്ട ഷെയ്ഖുന സുൽത്താനുൽ ഉലമാ ഖായിദുസ്സമാൻ ഖമറുൽ ഉലമാ കാന്തപുരം ഉസ്താദി, അല്ലാഹു ഹിമ്മത്തേറ്റി കൊടുക്കട്ടെ. ആ മഹാന്റെ നേതൃത്വത്തിലുള്ള മഹത്തായ സ്ഥാപനത്തിന്റെ സമ്മേളനം നടക്കുമ്പോൾ ആ സമ്മേളനത്തിലേക്ക് വിശിഷ്ട അതിഥികളായി വരുന്ന ഇന്ത്യന്റെ പുറത്തുള്ള ധാരാളം പണ്ഡിതന്മാർ, അതുപോലെ ഇന്ത്യന്റെ ഉള്ളിലുള്ള പണ്ഡിതന്മാർ, അവരെല്ലാം മർകസ് സഖാഫത്തി സുന്നിയുടെ സമ്മേളന അരികിലേക്ക് വന്നാൽ അവർ ആഗ്രഹിക്കുന്ന ഒറ്റ ഒന്നാമത്തെ കാര്യം അവർക്ക് സമ്മേളനത്തിൽ കൂടണം, സുൽത്താനുൽ ഉലമ ഉസ്താദിന്റെ സമ്മേളനത്തിൽ കൂടണം എന്ന് ആഗ്രഹമുണ്ടെങ്കിലും അതോടൊപ്പം വിവിധ പണ്ഡിതന്മാർ ആഗ്രഹിച്ചു പോയത് ബഹുമാനപ്പെട്ട താജുൽ ഉലമ തങ്ങളുടെ ശിഷ്യത്വം സ്വീകരിക്കാനാണ്. ബഹുമാനപ്പെട്ട താജുൽ ഉലമ തങ്ങളവരുകൾ സമ്മേളനത്തിന് വേണ്ടി മർക്കസിന്റെ ക്യാമ്പസിലേക്ക് കടന്നു വന്ന് ഷെയ്ഖുന സുൽത്താനുൽ ഉലമ ഉസ്താദിന്റെ റൂമിലേക്ക് കയറി ചെല്ലുമ്പോ വിവിധ രാഷ്ട്രങ്ങളിൽ നിന്ന് പ്രതിനിധികളായി വന്നിട്ടുള്ള ധാരാളം പണ്ഡിതന്മാർ, യുഎഇയിൽ നിന്നും, ഖത്തറിൽ നിന്നും, മസ്കത്തിൽ നിന്നും, സൗദി അറേബ്യയിൽ നിന്നും, അതുപോലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന പണ്ഡിതന്മാർ, പരിശുദ്ധമായ സ്വഹീഹുൽ ബുഖാരി അടക്കമുള്ള കിതാബുകളെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവിടത്തെ ഒരു ശിഷ്യത്വം സ്വീകരിക്കാൻ വേണ്ടി കൊതിച്ച രംഗങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്തുകൊണ്ടാണത്? ആ സ്വഹീഹുൽ ബുഖാരി എന്ന് പറയപ്പെടുന്ന അസ്വഹുൽ കുതുബി ബഅദ കിതാബില്ല, സ്വഹീഹുൽ ബുഖാരി ലോകത്ത് പരിശുദ്ധമായ ഖുർആൻ കഴിഞ്ഞാൽ
പണ്ഡിത ലോകമല്ല മുസ്ലിം ലോകം അംഗീകരിക്കുന്ന ലോക പ്രശസ്ത ഗ്രന്ഥമാണ് സ്വഹീഹുൽ ബുഖാരി. ആ സ്വഹീഹുൽ ബുഖാരി എന്ന കിതാബ് കാണാത്തവരാണോ? സൗദിയിലുള്ള പണ്ഡിതന്മാർ, അല്ലെങ്കിൽ മലേഷ്യയിലുള്ള പണ്ഡിതന്മാർ, അല്ലെങ്കിൽ മറ്റുള്ള സംസ്ഥാനങ്ങളിലെ പണ്ഡിതന്മാർ, ഒരിക്കലുമല്ല. അവർ ധാരാളം ഓതിയവരും ശിഷ്യന്മാർക്ക് ഓതിക്കൊടുത്തതുമായ കിതാബാണ് സ്വഹീഹുൽ ബുഖാരി. ആ സ്വഹീഹുൽ ബുഖാരി എടുത്തുകൊണ്ട് താജുൽ ഉടമയുടെ മുന്നിലിരുന്നു കൊണ്ട് അവിടത്തെ ചുണ്ടുകൊണ്ട് ഒരു ഹദീസ് ഓതി തരണമെന്ന് ആവശ്യപ്പെട്ടെങ്കില് എന്താണ് അതിന്റെ പിന്നിലുള്ള രഹസ്യം? വലിയ വലിയ പണ്ഡിതന്മാർ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ അവർ സ്വർഗീയ പ്രവേശനം നടത്തുമ്പോ അവരെ പിന്നിലൂടെ കടന്നു ചെല്ലാൻ പറ്റിയ അവകാശവും അവസരവും അവിടത്തെ ശിഷ്യന്മാർക്കുണ്ട് എന്നതിന്റെ ലക്ഷ്യത്തിലുലമയുടെ ശിഷ്യനായി ഞാൻ വന്നാൽ എനിക്ക് ആഹ്റത്തിൽ താജുലുലമയെ കൂടെ ഒന്ന് സ്വർഗത്തിലേക്ക് എത്തിച്ചേരാമല്ലോ എന്ന് കൊതിച്ച പണ്ഡിതന്മാരുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ കാലഘട്ടത്ത് പ്രഭാഷണ രംഗം മാത്രമല്ല, ദർസി രംഗം മാത്രമല്ല, മുസ്ലിം ഉമ്മത്ത് അനുഭവിക്കുന്ന സർവ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടുകൊണ്ട് ആക്ഷേപങ്ങളെയും അപഹാസ്യങ്ങളെയും എല്ലാം സഹിച്ചുകൊണ്ട് നമുക്ക് പ്രവർത്തിച്ചു വരുന്ന അഭിമന്യരായ ശൈഖുന പേരോട് സാദി അവിടത്തെ ശിഷ്യത്വം സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ ബറക്കത്ത് തന്നെയാണ്. അല്ലാഹു തആല നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. ഓ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അല്ലാഹുവിന്റെ പരിശുദ്ധമായ ദീൻ അത് ദീനായി പഠിക്കണം. അത് ദീനായി പഠിക്കണമെങ്കിൽ പാരമ്പര്യമുള്ള പണ്ഡിതന്മാരുടെ ശൃംഖലയിൽ നാം പഠണം. ആ പണ്ഡിതന്മാരെ മാറ്റി നിർത്തിക്കൊണ്ട് പണ്ഡിതന്മാരെ മാറ്റി നിർത്തി ഇസ്ലാമിക പ്രബോധനം കാണാൻ കഴിയില്ല. ഇസ്ലാമിന്റെ ഒരു കാര്യവും ആർക്കും മനസ്സിലാക്കാൻ കഴിയില്ല. കാരണം എന്തേ? അഷ്റഫുൽ ഖൽഖ് ത്വഹാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മദീനത്തുൽ മുനവ്വറയിൽ പരിശുദ്ധമായ മസ്ജിദുൻ നബവിയിൽ ഇരുന്നു കൊണ്ട് ദർസ് തുടങ്ങിയിട്ടുണ്ട്. ആ ദർസ് ലോകത്തിന്റെ ഒന്നാമത്തെ ദർസാണത്. എവിടെയാ തുടങ്ങിയത്? മസ്ജിദുൻ നബവിയിലാണ്. മസ്ജിദുൻ നബി എന്ന് പറഞ്ഞാൽ മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങള് തന്റെ സ്വന്തം കരങ്ങളെ കൊണ്ട് നിർമ്മിച്ച പള്ളിയാണത്. നബിത്തങ്ങളെ സ്വന്തം നേതൃത്വം വഹിച്ച് കെട്ടിയ പള്ളിയാണത്. ആ പള്ളിയിലേക്ക് ലോകത്തുള്ള എല്ലാ പള്ളികളെക്കാളും ഉന്നതമായ സ്ഥാനമാണ് മസ്ജിദുൽ നബവിക്കുള്ളത്. ലോകത്ത് എത്ര പള്ളികൾ നിർമ്മിക്കപ്പെട്ടാലും ഒന്നാമത്തെ സ്ഥാനത്ത് നിൽക്കുന്ന പള്ളി മസ്ജിദുൽ ഹറാമാണ്. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന മസ്ജിദുൽ നബവി. ആ മസ്ജിദുൽ നബവിയുടെ ചാരത്തല്ലേ നമ്മുടെ നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ആ ലോകത്ത് രണ്ടാം സ്ഥാനമുള്ള മസ്ജിദുൽ നബവിയില് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് 1400 വർഷങ്ങൾക്ക് മുമ്പ് അവിടെ ഒരു ദർസ് തുടങ്ങിയിട്ടുണ്ട്. ആ ദർസിൽ പങ്കെടുത്ത മുതഅല്ലിമീങ്ങളുടെ വയസ്സ് എത്ര നേറിയോ ചെറുപ്പക്കാരെ. ആ നിമിത്തങ്ങളെ ദർസിലേക്ക് കയറി ചെന്ന മുതഅല്ലിമീങ്ങളുടെ പ്രായമെത്തെന്നറിയോ കാരണവന്മാരെ. ഈ കാണുന്ന മുതഅല്ലിമീങ്ങളെ പോലെ 5, 10, 15, 18 ഒരിക്കലുമല്ല. മുതഅല്ലിമീങ്ങളുണ്ട്, അതുപോലെ 60 വയസ്സുള്ളവരുണ്ട്, അതുപോലെ 50 വയസ്സുള്ളവരുണ്ട്. വിവിധങ്ങളായ വയസ്സായ എത്രയോ സ്വഹാബി വരിയന്മാർ നബിത്തങ്ങളെ ദർസിലേക്ക് കയറി ചെന്നു. അങ്ങനെ അവിടെ ദർസ് തുടങ്ങിയില്ലേ? ആ ദർസ് തുടങ്ങിയതിന്റെ അടയാളം, ഓ മുഅ്മിനീങ്ങളെ, ഇന്നും മദീനത്തുൽ മുനവ്വറയിൽ കാണാം. ലക്ഷക്കണക്കിലുള്ള പൈസ ചിലവ് ചെയ്തു പോയപ്പോ നിങ്ങളൊന്ന് ഓർമ്മയിൽ ശ്രദ്ധിക്കണേ, അവിടെ അസ്സുഫ് എന്ന് പറയുന്ന ഒരു പ്രത്യേകമായ സ്ഥലം ഇന്നും മദീനത്തുൽ മുനവ്വറയിലുണ്ട്. നിബിത്തങ്ങളെ റൗദാ ഷരീഫിന്റെ ബാക്ക് സൈഡിലൂടെ ഉയർന്ന ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലത്തിന്റെ പ്രത്യേകത എന്ത്? നബി സ്വല്ലല്ലാഹു
സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനിക്ക് ദർസ് ചൊല്ലി കൊടുത്തു എന്നതാണ്. എങ്കിലോ കാരണവന്മാരെ, ചെറുപ്പക്കാരെ, അഹ്ലു സുന്നത്തി വൽ ജമാഅത്ത് എന്ന ദീനുണ്ടല്ലോ, അത് ഹഖായ ദീനാണ് കേട്ടോ. അത് പഠിപ്പിക്കാനാണ് ഞാൻ ഈ കാര്യം പറഞ്ഞത്. ആ മദീനത്തുൽ മുനവ്വറയിലുള്ള മസ്ജിദുൻ നബവിയിലെ സല്ലല്ലാഹു അലൈഹി വസല്ലം ദർസ് നടത്തിയ സ്ഥലത്ത് ലക്ഷക്കണക്കിൽ നിന്ന് ഹജ്ജ് ഉംറ സിയാറത്തിന് വേണ്ടി വരുന്ന മുഅ്മിനീങ്ങൾ അവിടെ തിരക്ക് കൂട്ടുന്നു. എന്തിനാണ് തിരക്ക് കൂട്ടുന്നത്? നബി തങ്ങളിരുന്ന് ദർസ് കൊടുത്ത ആ സ്ഥലത്ത് ഒന്നെനിക്ക് കയറി റബ്ബു തആലാക്ക് രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കണം എന്ന് കൊതിക്കാത്ത മുഅ്മിനീങ്ങളുണ്ടോ? പണ്ഡിതന്മാർ ആ സ്ഥലത്ത് കയറിക്കൊണ്ട് അവിടെ ദർസ് ചൊല്ലി കൊടുക്കുന്നത് പോലും ചിലപ്പോൾ കാണാൻ കഴിയുകയാണ്. ആ നിലയ്ക്ക് ദീനീ പ്രബോധന രംഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തുടങ്ങിയത് ഇന്നും മദീനയിൽ സുഫയിൽ മാത്രമല്ല, മക്കത്ത് പള്ളിയുടെ ചുറ്റുഭാഗത്തു നോക്കുമ്പോ എത്ര മുദല്ലിസന്മാർ, എത്ര വിശ്വപ്രസിദ്ധ പണ്ഡിതന്മാർ അവർ ഓരോ ഭാഗങ്ങളിലും ദർസ് നടത്തുന്നത് കാണുന്നില്ലേ? നമ്മുടെ വേദിയിലേക്ക് ബഹുമാനപ്പെട്ട സരളിക്കെട്ട ഉസ്താദ് വരൽ വരുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ആ ദർസ് മദീനത്തുൽ മുനവ്വറയിൽ നടക്കുന്നു, അതുപോലെ മസ്ജിദുൽ ഹറാമിൽ നടക്കുന്നു, അതുപോലെ ലോകത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ നടക്കുന്നു. ആ ദർസാണ് നമ്മുടെ പൂർവികന്മാരായ പണ്ഡിതന്മാർ നമ്മുടെ മഹല്ലത്തിലുള്ള പള്ളികളിൽ തുടങ്ങി വെച്ചിട്ടുള്ളത്. ഈ കാലത്തല്ലേ മദ്രസ എന്ന് പറഞ്ഞ ഒരു സംവിധാനം വന്നത്? അടുത്ത 10-50 വർഷത്തിന്റെ പിന്നെ മദ്രസ എന്ന് പറയുന്ന സംവിധാനം വന്നെങ്കിലും പണ്ട് കാലത്തുള്ള നമ്മുടെ പൂർവികന്മാർ അവർ പഠിച്ചത് എവിടെ, അലിഫ് പഠിച്ചത് എവിടെ, അവർ ബാ പഠിച്ചത് എവിടെ, അതേ മറ്റുള്ള അക്ഷരങ്ങൾ പഠിച്ചത് എവിടെ? അവർ ദർസിലേക്ക് പോയിക്കൊണ്ട് പഠിച്ചതല്ലേ? എന്താണ് ദർസിന്റെ പ്രത്യേകത? അത് പ്രത്യേകമായി നിബിത്തങ്ങൾ തുടങ്ങി കാണിച്ച ഒരു പദ്ധതിയായതുകൊണ്ട് എല്ലാ പള്ളികളിലും ദർസ് നിലനിൽക്കുമ്പോ ഈ ഒരു കാലത്ത് ചിന്തിക്കുമ്പോ വലിയ വലിയ ദർസുകൾ അസ്തമിച്ചിട്ടുണ്ട്. ഖേദകരമെന്ന് പറയട്ടെ, എത്ര എത്ര വലിയ വലിയ മുദല്ലിസന്മാർ മുതഅല്ലിമീങ്ങളില്ലാതെ ദർസ് നിർത്തേണ്ടി വന്നു. എത്ര പള്ളികൾ എല്ലാ നിലക്കും ഖറാബായി കൊണ്ടിരിക്കുമ്പോ ഓ മുഅ്മിനീങ്ങളെ, പള്ളി ദർസ് നിലനിർത്തുക, അത് ഇസ്ലാമിന്റെ ശിആറാണ്. അൽഹംദുലില്ലാ, മുനവ്വറയില് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ ചാരത്ത് അന്ത്യവിശ്രമം കൊള്ളുമ്പോ ആ നബി തങ്ങളുടെ പേര് ആ നാട്ടിന്റെ പേരുള്ള മദീനത്തുൽ മുനവ്വറ എന്ന സ്ഥാപനത്തിന്റെ ക്യാമ്പസിലും മദീനത്തുൽ ഉലൂം എന്ന പള്ളി ദർസി അതിപ്പോൾ ഇവിടെ തുടക്കം കുറിക്കുന്നു. കഴിഞ്ഞ 2 വർഷങ്ങളായി ഇവിടെ പള്ളി ദർസ് നടന്നിട്ടുണ്ട്, ധാരാളം മുതഅല്ലിമീങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഓ സുഹൃത്തുക്കളെ, അല്ലാഹുവിന്റെ ദീന് പഠിക്കലാണ് ഇതിന്റെ ലക്ഷ്യം, പണ്ഡിതന്മാരെ വാർത്തെടുക്കലാണ് ഇതിന്റെ ലക്ഷ്യം. പണ്ഡിതന്മാരില്ലേ ഇവിടെ ദീന് നശിക്കുകയാണ്, ദീന് നശിച്ചോ ഖിയാമത്ത് ദിവസം വരികയാണ്. അതുകൊണ്ട് അല്ലാഹുവിന്റെ ദീന് നിലർത്തുന്ന ഭാഗമല്ലേ പണ്ഡിതന്മാർ? ഓ സുഹൃത്തുക്കളെ, പണ്ഡിതന്മാരെ മാറ്റി നിർത്തി ഒരു പ്രവർത്തനത്തിനും നിങ്ങൾ പോകണ്ട, പണ്ഡിതന്മാരെ വാക്ക് പാലിക്കാതെ ഒരു പ്രവർത്തനത്തിനും ഇറങ്ങണ്ട. ഒരു സയ്യിദിന്റെയും വാക്ക് പാലിക്കാതെ ഏത് പ്രവർത്തനത്തിലേക്കും നിങ്ങൾ ഇറങ്ങണ്ട. കാരണം എന്തേ ദീനിയായ പ്രവർത്തനങ്ങൾ, അത് പണ്ഡിതന്മാരുടെ പിന്നിലാണ് കേട്ടോ, സയ്യിദന്മാരെ പിന്നിലാണ് കേട്ടോ. ഇത് ഞാൻ വെറുതെ പറഞ്ഞതല്ല, പണ്ഡിതന്മാരെ മഹത്വം ധാരാളമാണ്, അത് പറഞ്ഞു തീർക്കാൻ കഴിയാത്തതാണ്, എനിക്കതിനെ കുറിച്ച് വിവരമില്ലാത്തതുമാണ്. എങ്കിലും ഓർമ്മപ്പെടുത്തട്ടെ, ഈ മഹത്തായ
ആയ പള്ളി, അൽഹംദുലില്ലാഹ്, ഉമർ ഇബ്നുൽ ഖത്താബ് എന്ന് പറയുന്ന പള്ളി നമ്മുടെ യുഎയിലുള്ള പൗരപ്രമുഖനാണ് കെട്ടിച്ചു തന്നത്. അല്ലാഹുവേ, നീ അവിടത്തേക്ക് ബർക്കത്തു ബർക്കത്തു കൊടുക്കണം. ഈ പള്ളി കിട്ടാൻ കാരണക്കാരനായ ഹുസൈനാജിക്ക് നീ ആഫിയത്ത് കൊടുക്കണേ റഹ്മാനേ, അവിടുത്തെ വിഷമങ്ങൾ നീ തീർത്തു കൊടുക്കണേ റഹ്മാനേ. ഈ പള്ളിയിൽ സാധുക്കളായ ഞങ്ങൾ മഗ്രിബ് നമസ്കരിച്ചു, അതുപോലെ അസ്ർ നിസ്കരിച്ചു, അതുപോലെ ളുഹർ നിസ്കരിച്ചു. എങ്കിലും ഈ മഗ്രിബ് നിസ്കരിച്ച ചെറുപ്പക്കാരോട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ മഗ്രിബ് നിസ്കരിച്ചല്ലോ, ആർക്കാണ് ഈ നിസ്കാരം നിർവഹിച്ചത്? ആർക്കാണ് നിങ്ങൾ ഈ നിസ്കാരം നിർവഹിച്ചത്? അതേ നിങ്ങൾ പറഞ്ഞ മറുപടി എനിക്കറിയാം, അത് റബ്ബുൽ ഇസ്സത്തായ റബ്ബിനിക്കല്ലേ, അല്ലാഹുവിനിക്കല്ലേ നിങ്ങളെ നിസ്കരിച്ചത്. ശരിയാണ്. ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ, അല്ലാഹുവിനിക്ക് മഗ്രിബ് നിസ്കരിക്കണം എന്നതിന്റെ ഒരു സാക്ഷി പറയുമോ? നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്ന, നമുക്ക് കാണാൻ കഴിയുന്ന ഒരു സാക്ഷി പറയുമോ? ഇവിടെ സദഖകൾ ചെയ്ത ധാരാളം പൗര പ്രമുഖരുണ്ട്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഇവിടെ സദഖകൾ കൊടുത്തില്ലേ? ആരെ കരുതിട്ട് കൊടുത്തോ? അല്ലാഹുവിനെ ഉദ്ദേശിച്ച് കൊടുത്തതല്ലേ? അല്ലാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി സദഖ കൊടുക്കണം എന്നതിന്റെ തെളിവെന്താണ് കാരണവന്മാരെ? അതിനുള്ള സാക്ഷി ഏതാണ് കാരണവന്മാരെ എന്ന് ചോദിച്ചാൽ എല്ലാവരും ഒറ്റക്കെട്ടായി പറയേണ്ട ഒരേ ഒരു മറുപടി, ഞാൻ നിസ്കരിച്ചതിന്റെ സാക്ഷി, അതുപോലെ നോമ്പു നോക്കിയതിന്റെ സാക്ഷി, ഞാൻ ഹജ്ജ് ചെയ്താലും അതിനുള്ള സാക്ഷി, ഞാൻ ഏത് അമൽ ചെയ്താലും അതിനുള്ള സാക്ഷി. അത് പണ്ഡിതന്മാരാണ് കേട്ടോ. എന്താ കാരണം? പരിശുദ്ധ ഖുർആൻ അല്ല പറഞ്ഞില്ലേ, ഷഹിദല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലാ ഹുവ വൽ മലായിക ഖൗലുൽ ഇൽമി ഖായിമം ബിൽ ഖിസ്ത്. എന്താണ് പറഞ്ഞത്? ആരാധനക്കർഹൻ അല്ലാഹു മാത്രമാണ്. ആരാധന അല്ലാഹുവിനിക്ക് മാത്രം ചെയ്യണം, വേറെ ഒന്നിനും ചെയ്യരുത് എന്നതിന്റെ സാക്ഷി ഒന്ന് അല്ലാഹ്, ഒന്ന് അല്ലാഹു തന്നെയാണ്. അല്ലാഹുവിന് ഇബാദത്ത് കൊടുക്കണം, നിസ്കരിക്കണം, നോമ്പ് നോൽക്കണം, സക്കാത്ത് കൊടുക്കണം എന്നതിന്റെ സാക്ഷി ഒന്ന് അല്ലാഹു തന്നെ. എനിക്ക് അല്ലാഹുവിനെ കാണാൻ കഴിയുന്നോ? നിങ്ങൾക്ക് വീക്ഷിക്കാൻ കഴിയുന്നോ? എനിക്ക് നിങ്ങൾക്ക് പോകട്ടെ, ലോകത്ത് ഒരാളും ഇന്ന് വരെ റബ്ബുൽ ഇസ്സത്തിനെ കണ്ടവരുണ്ടോ? ഒരാൾക്കും കാണാനുള്ള പക്വതയില്ല. ഒരേ ഒരു നേതാവാണ് അല്ലാഹുവിനെ കണ്ടവർ, അല്ലാഹുവിനോട് സംസാരിച്ചവർ, അല്ലാഹുവിന്റെ സാന്നിധ്യത്തിൽ കയറിയവർ, അത് മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങളാണ്. നബി തങ്ങൾ അല്ലാഹുവിനെ കണ്ടിട്ടുണ്ട്, അല്ലാഹുവിനോട് സംസാരിച്ചിട്ടുണ്ട്, അല്ലാഹുവിന്റെ പ്രത്യേകമായ സ്ഥലത്തിലേക്ക് അല്ലാഹു ക്ഷണിച്ചു വരുത്തിയിട്ടുണ്ട്. എങ്കിലും ഞാനൊരു കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്, അല്ലാഹുവിനെ കാണണമെന്ന് കൊതിച്ചവരുണ്ട്. ആ കൂട്ടത്തിൽപ്പെട്ട മഹാനാണ് ബഹുമാനപ്പെട്ട കലീമുല്ലാഹി മൂസ. മൂസ നബി അലൈഹിസ്സലാമിനിക്ക് വല്ലാത്തൊരു ആഗ്രഹം, ഒന്ന് അല്ലാഹുവിനെ കണ്ട് സംസാരിക്കണം, ഒന്ന് അല്ലാഹുവിനെ കാണുമെന്ന് കൊതിച്ചു. പക്ഷേ സാധിച്ചോ? സാധിച്ചില്ല. വലിയ ആഗ്രഹം പ്രകടിപ്പിച്ചു. അപ്പൊ അല്ല പറഞ്ഞു, മൂസ നിങ്ങൾക്ക് എന്നോട് സംസാരിക്കണമെന്നോ എന്നെ കാണണമെന്നോ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളുടെ ആശ തീർക്കാൻ വേണ്ടി ഞാൻ വിളിക്കട്ടെ. നിങ്ങൾ മറ്റേ തൂരിസിന പർവ്വതത്തിലേക്ക് വരണം, തൂരിസിന പർവ്വതത്തിലേക്ക് വരണം. ആ തൂരിസിന പർവ്വതത്തിലേക്ക് വന്നാൽ ഞാൻ അവിടെ പ്രത്യക്ഷപ്പെടുകയാണ്. അങ്ങനെ വലിയ പ്രതീക്ഷയോടെ, വലിയ ആഗ്രഹത്തോടെ മൂസ നബി അലൈഹിസ്സലാം തൂരിസിന പർവ്വതത്തിന്റെ സമീപത്തേക്ക് വന്ന് ഒന്ന് പർവ്വതത്തിലേക്ക് കയറാൻ വേണ്ടി ശ്രമിച്ചു. പാഠം പഠിക്കുക. അല്ലാഹുവിന്റെ ജല നൂറാനിയത്ത് പ്രത്യക്ഷപ്പെടുന്ന പർവ്വതത്തിലേക്ക് പ്രവേശിക്കുമ്പോ മൂസ നബി അലൈഹിസ്സലാം ചെറുപ്പ് ധരിച്ചുകൊണ്ട് മേലോട്ട് കയറാൻ ശ്രമിച്ചു. ഒരാദരവുള്ള സ്ഥലത്തിലേക്ക് കയറുമ്പോ ചെറുപ്പിട്ട് കയറരുത്. മൂസ നബി അലൈഹിസ്സലാം അല്ലാഹുവിന്റെ ഓർഡർ, ഫഖ്ലു അലൈക, മൂസ നബിയെ ആ ചെറുപ്പൊന്ന് മാറ്റി വെക്കണം.
ഒരു പരിശുദ്ധമായ സ്ഥലത്തിലേക്കാണ് നിങ്ങൾ കയറാൻ പോകുന്നത്. എന്താ അല്ലാഹ് പറയുന്നത്? ഇത് പർവ്വതല്ലേ? എല്ലാം ഒരേപോലല്ലേ? ഇവിടെ ആദരിക്കേണ്ടതുണ്ടോ? സുന്നത്ത് ജമാഅത്ത് അവിടെയാണ് നിലനിൽക്കുന്നത്. ആദരിക്കേണ്ട സാധനങ്ങളെ, ആദരിക്കേണ്ട സ്ഥലങ്ങളെ, ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിപ്പിക്കുന്നതാണ് ദീനി. അതാണ് സയ്യിദന്മാർ ആദരിക്കുന്നത്, അതുപോലെ പണ്ഡിതന്മാരെ ആദരിക്കുന്നത്, അതുപോലെ ഹജറുൽ അസ്വദിനെ ആദരിക്കുന്നത്, അതുപോലെ നിമിത്തങ്ങളുടെ ശഹ്റെ മുബാദരക്കിനെ ആദരിക്കുന്നത്, അതുപോലെ നിമിത്തങ്ങൾ കുടിച്ച പാത്രത്തിനെ ആദരിക്കുന്നത്. മൂസ നബി അലൈഹി ഇസ്ലാമിനോട് പറഞ്ഞു, ചെറുപ്പ് മാറ്റിവെക്കണം. മൂസ നബി അലൈഹി ഇസ്ലാം മാറ്റിവെച്ചു. എങ്ങനെ വെച്ച് മേലോട്ട് കയറി? അപ്പോഴല്ലേ റബ്ബു തആലാന്റെ പ്രകാശത്തിന്റെ കോടാനക്കോടിയിൽ നിന്ന് ഒരു ചെറിയ ഒരു അണു ആ പർവ്വതത്തിന്റെ മുകളിൽ പ്രത്യക്ഷപ്പെട്ടപ്പോ മൂസ നബി അലൈഹിസ്സലാം ബോധക്ഷനായി വീണു. മൂസാ നബി അലൈഹി ഇസ്ലാമിനിക്ക് ആ പ്രകാശം പോലും കാണാൻ കഴിഞ്ഞില്ല. അവിടുന്ന് ബോധക്ഷനായി വീണില്ലേ? എങ്കിലും ലോകത്ത് ഇന്ന് വരെ നമ്മുടേതാവായ മുഹമ്മദുർ റസൂലുള്ളാ തങ്ങൾ ഒഴിച്ചു വരാനും റബ്ബിനെ കണ്ടിട്ടില്ല. പിന്നെയല്ലേ നിസ്കരിക്കാനുള്ള തെളിവായി സാധുക്കളായ ഞങ്ങൾ അള്ളാഹുവിനെ കാണുന്നത്? നമുക്ക് അള്ളാഹുവിനെ സാക്ഷിയായി പറയണമെങ്കിൽ ഒരു കാണുന്ന നിബന്ധനയിൽ സാധിക്കുന്നുണ്ടോ? ഒരിക്കലും സാധിക്കൂല. പിന്നെ രണ്ടാമത്തെ സാക്ഷി റബ്ബു തആല പഠിപ്പിച്ചത് എന്താണ്? അല്ലാഹുവിനിക്ക് ആരാധന നടത്തണം എന്നതിന്റെ സാക്ഷി ഒന്ന് അല്ലാഹു തആല, രണ്ടാമത്തത് ആരാണെന്നറിയോ? രണ്ടാമത്തെ വിഭാഗം മലായിക്കത്തുൽ മുഖറബീങ്ങളാണ്. മലായിക്കത്തിന് മുഖറബീങ്ങളെ കാണാൻ കഴിഞ്ഞോ എനിക്കോ നിങ്ങൾക്കോ? പോകട്ടെ, ഞാൻ ചോദിക്കട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശിഷ്യന്മാരായ സ്വഹാബത്തിനിക്ക് സാധിച്ചോ? അസ്ഹാബി കന്നുജൂം ബിഅയ്യിഹിം ഇഖ്തദൈതും ഇഹ്തദൈതും, എന്റെ സ്വഹാബത്ത് നക്ഷത്ര തുല്യരാണവർ. അവരെ ആര് മുറുകെ പിടിച്ചു? അവർ സന്മാർഗത്തിലാണ്. ഓ ചെറുപ്പക്കാരെ, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മസ്ജിദുൽ ഹറാമിൽ 20 റക്അത്ത് തറാവി നമസ്കരിച്ച ചരിത്രങ്ങളില്ലേ? നിങ്ങൾ മുറുകെ പിടിച്ചോ? സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളെ അതിഹത്തദൈതും സന്മാർഗത്തിലേക്ക് നയിക്കുമെന്നാണ് മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചത്. ബഹുമാനപ്പെട്ട ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങൾ, ഓ സുഹൃത്തുക്കളെ, മസ്ജിദുൽ ഹറാമിൽ ജുമുഅക്ക് രണ്ട് ബാങ്ക് തുടങ്ങിയില്ലേ? ആരാണ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ? നിങ്ങൾ ആ ഉസ്മാൻ ഇബ്നു അഫ്ഫാനെ മുറുകെ പിടിച്ചാൽ നിങ്ങൾ ഹിദായത്തിലാണ്, നിങ്ങൾ സന്മാർഗത്തിലാണ്, നിങ്ങൾ ഒരിക്കലും പേച്ചു പോവൂല. നബിത്തങ്ങൾ പറഞ്ഞ ആ നിലക്കുള്ള സ്വഹാബത്തുൽ കിറാം അവരെങ്കിലും മലക്കിനെ കണ്ടിട്ടുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദർസ് നടത്തുന്ന സമയത്ത്, ദീനീ പ്രബോധനം നടത്തുന്ന സമയത്ത് എത്ര സന്ദർഭങ്ങളിലാണ് ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ടുള്ളത്? ജിബ്രീൽ അലൈഹിസ്സലാം എത്ര തവണ വന്നു? എത്ര ആയത്തുകൾ ഓരോ പറഞ്ഞു കൊടുത്തു? എത്ര ഖുദ്സിയായ ഹദീസുകൾ പറഞ്ഞു കൊടുത്തു? പക്ഷേ ഒരു സ്വഹാബത്തിനും അറിഞ്ഞില്ല. മലായിക്കത്തുൽ മുഖറബീങ്ങളെ കാണാനുള്ള പക്വത സ്വഹാബത്തുൽ കിറാമിനിക്കും ലഭിച്ചിട്ടില്ല. അല്പസ്വല്പം മറ്റ് ചില പ്രമുഖരൊക്കെ കണ്ടുവെന്ന ചരിത്രത്തിൽ കാണാം. ഞാൻ ഈ കാര്യം പറഞ്ഞതാണ്, ആ നിലക്ക് സ്വഹാബത്ത് പോലും കാണാൻ കഴിയാത്ത ഒരു മലായിക്കത്തുൽ മുഖറബീങ്ങളെ എനിക്ക് കാണാൻ കഴിയോ? നിങ്ങൾക്ക് കാണാൻ കഴിയോ? മഗ്രിബ് നിസ്കാരം റബ്ബു തആലക്ക് എന്നതിന്റെ സാക്ഷി ഒന്ന് റബ്ബു തആലയാണെങ്കിൽ, മലായിക്കത്തുൽ മുഖറബാണെങ്കിൽ, അവർ രണ്ടുപേരെയും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെയാണ് കാണൽ കൊണ്ടുള്ള സാക്ഷ്യപ്പെടുത്തൽ? പക്ഷേ അല്ലാഹു തആല പറഞ്ഞു, ഉമ്മത്തെ നിങ്ങൾ വേദനിക്കണ്ട, എനിക്ക് ആ
ആരാധന നടത്തണം എന്നതിന്റെ തെളിവ് അതേ ഉലുൽ ഇൽമി ഖായിമം ബിൽ ഖിസ്ത്. അതേ മൂന്നാമത്തെ വിഭാഗമുണ്ട് ഇവിടെ, അവർ അസ്തമിച്ചിട്ടില്ല, അവർ അസ്തമിക്കുകയുമില്ല. മൂന്നാമത്തെ വിഭാഗം അതേ ഉലുൽ ഇൽമ് എന്ന് പറയുന്ന പണ്ഡിതന്മാരാണ് കേട്ടോ. പണ്ഡിതന്മാരാണ് നിസ്കരിക്കണം എന്നതിന്റെ ഒരു സാക്ഷി, നോമ്പ് നോക്കണം എന്നതിന്റെ സാക്ഷി, ചൊല്ലണം എന്നതിന്റെ സാക്ഷി, ഹജ്ജ് ചെയ്യണം എന്നതിന്റെ സാക്ഷി. നിങ്ങൾ ചെയ്യുന്ന ഏതെല്ലാം സൽക്കർമ്മങ്ങളുണ്ടോ, ഏതെല്ലാം പ്രവർത്തനങ്ങളുണ്ടോ, അതൊക്കെ റബ്ബുതആലക്ക് വേണ്ടി ചെയ്യണമെന്നതിന്റെ ഒരേ ഒരു സാക്ഷിയേ ഇന്ന് ലോകത്ത് നിലനിൽക്കുന്നുള്ളൂ. അതാണ് പണ്ഡിതന്മാർ. ആ പണ്ഡിതന്മാരുടെ നിലനിൽപ്പാണ് ഈ ദുനിയാവിന്റെ നിലനിൽപ്പ് കേട്ടോ. നേരത്തെ ഇവിടെ ഉദ്ഘാടന പ്രസംഗം നടത്തിയപ്പോ ബഹുമാനപ്പെട്ട ഹമീദ് ഉസ്താദ് പറഞ്ഞില്ലേ, ലോകത്തിന്റെ നിലനിൽപ്പിനുള്ള നാല് ഘടകങ്ങള്, നാല് പില്ലറുകള്, അതിവിടെ നിലനിന്നാലല്ലേ ദുനിയാവ് നിലനിൽക്കൂ. ഇവിടുന്ന് പണ്ഡിതന്മാരാകുന്ന ഒരു സമൂഹം ഇവിടുന്ന് ഇല്ലായ്മയായി പോയാൽ പിന്നെ ലോകത്തെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കണ്ട, ഇവിടെ ലോകം നിലനിൽക്കുമെന്ന് മനസ്സിലാക്കണ്ട. അതല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 1400 വർഷങ്ങൾക്ക് മുമ്പ് പഠിപ്പിച്ചത്. വമിൻ അഷ്റാത്തിസ് സാഅ, ദിവസത്തിന്റെ അടയാളത്തിൽ പെട്ടതാണ്, അന്ത്യദിനത്തിന്റെ അടയാളത്തിൽ പെട്ടതാണ്. എന്താണ് അന്ത്യദിനത്തിലെ അടയാളത്തിൽ പെട്ടത്? പണ്ഡിതന്മാർ മരിച്ചു പോവുക എന്നത്, ഉലമാ മരിച്ചു പോവുക എന്നത്, അത് അന്ത്യദിനത്തിന്റെ അടയാളമായി മുഹമ്മദുർ റസൂലുള്ളാഹി. ഒരു കോടാനക്കോടി പൈസയുള്ള ഒരു പണക്കാരൻ മരിച്ചു കൂട്ടിക്കോ, അതുകൊണ്ട് ദീനിന് ഒരു തകരാരും വരില്ല, ലോകത്തിലേക്ക് ഒരു തകരാരും വരൂല. എന്താ കാരണം? വേലിയ കോടിക്കണക്കിലുള്ള മുതലാളി മരിച്ചാൽ അയാളെ മക്കൾ ഇങ്ങനെ ഗലാട്ട കൂടി ഓതി വെക്കാൻ വേണ്ടി. ചിലപ്പോ മുതലാളി മരിക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തെ കൊല്ലാൻ വേണ്ടി വരെ സ്വന്തം മക്കള് പ്ലാൻ ചെയ്യുന്ന കാലത്താണുള്ളത്. അതുകൊണ്ട് പണ്ഡിതന്മാർ മരിച്ചാലേ ലോകം നശിക്കുള്ളൂ, പണക്കാർ മരിച്ചാൽ ലോകത്തിലേക്ക് ഒന്നും സംഭവിക്കാനില്ല. പക്ഷേ ഒരു പണക്കാരൻ മരിച്ചാൽ പ്രയാസമുണ്ട്. എല്ലാ പണക്കാരുമല്ല, ഒരു വിഭാഗം പണക്കാർ മരിച്ചാൽ വലിയ നഷ്ടമാണത്. കാരണം ആ പണക്കാരന്റെ പണം അത് ദീനീ പ്രവർത്തനങ്ങൾക്ക് കൊടുത്തവരാണ്. അദ്ദേഹം ധാരാളം സ്വതക്കുകൾ ദീനീ പ്രബോധനത്തിന് വേണ്ടി കൊടുക്കുന്ന പണക്കാരനാണെങ്കിൽ അദ്ദേഹത്തിന്റെ വഫാത്ത് അത് വലിയ നഷ്ടം തന്നെയാണ്. സുഹൃത്തുക്കളെ, അങ്ങനെ ദീനിന്റെ നിലനിൽപ്പ് മാത്രമല്ല ഭൗതിക ലോകത്തിന്റെ നിലനിൽപ്പിന്റെ പില്ലരായ പണ്ഡിതന്മാർ, അവരെ വാർത്തെടുക്കലല്ലേ നമ്മുടെ ലക്ഷ്യം, അത് മുഖേന ദീനീ പ്രബോധനങ്ങൾ പ്രചാരപ്പെടുത്തലല്ലേ നമ്മുടെ ഉദ്ദേശം. ഞാൻ നിങ്ങളോട് വേദനയോട് പറയട്ടെ, 10-12 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ പരിസരത്ത് നടക്കുന്ന വയലിന്റെ സർവ നോട്ടീസുകളിലും സർവ അനൗൺസുകളിലും നാം കേട്ടിരുന്ന ഒരു നാമമല്ലേ ടി എച്ച് ഉസ്താദ്. അല്ലാഹു ദർജ ഉയർത്തിക്കൊടുക്കട്ടെ. ഉസ്താദിന്റെ ആഫിയത്തും ആരോഗ്യവും മുഴുവനും ഈ ദീനിന് വേണ്ടി സമർപ്പിച്ചവരല്ലേ ഉസ്താദ്. ഏതുവരെ ഹാർട്ട് സംബന്ധമായ രോഗം, അതുപോലെ ബി പിയും ഷുഗറും അതുപോലെ മറ്റുള്ള രോഗങ്ങളെല്ലാം ബാധിച്ചപ്പോഴും എത്ര മണിക്കൂറാണ് വയല് പറഞ്ഞിട്ടുള്ളത്? മണിക്കൂറോളം പ്രസംഗിച്ച പ്രസംഗങ്ങളല്ലേ നമ്മുടെ ഹിരിയാളുമാർ കേട്ടുപോയത്. ഞാൻ ഓർക്കുന്നു, സരളിക്കട്ടിയിൽ സാധുവായ ഞാൻ പ്രവർത്തിക്കുന്ന കാലം, അവിടുത്തെ എസ് ബി എസിന്റെ ഒരു വയല്, അവിടുത്തെ ഹിദ്ര മൗലീദ് എന്ന് പറയുന്ന ഒരു പരിപാടി അവിടെ തുടക്കം കുറിച്ച് നടക്കുന്ന സമയം ഉസ്താദിനെ ഞാൻ വയലിന് ക്ഷണിച്ചു. ഉസ്താദിനെ വയല് ക്ഷണിച്ചപ്പോ ഉസ്താദ് പറഞ്ഞു, നോട്ടീസിനൊന്നും ഇടേണ്ട, കാരണം ആ ദിവസം എനിക്ക് 100 കോടിയിൽ വയലുണ്ട്. അവിടുത്തെ വയല് തീരുമ്പോൾ 1 മണിയാകും, പിന്നെ ഞാൻ വന്നിട്ട് ആരിക്കാണ് വയല് പറയുക, ഞാൻ ദുആ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് വൈഞ്ഞു മാറി.
അങ്ങനെ വയലു നടക്കുന്ന സമയത്ത് ബഹുമാനപ്പെട്ട ടി എച്ച് ഉസ്താദ് 12.5 മണി കഴിഞ്ഞതിന് ശേഷം 100 ഗോളിൽ നിന്ന് വരികയാണ്. വരുന്ന സമയത്ത് നമ്മുടെ വയലു തീർന്നിട്ടില്ല, അവസാനം ദുആക്ക് വേണ്ടി ഒരുങ്ങുകയാണ്. ആ സമയത്ത് വാഹനം നിർത്തി ഉസ്താദിന്റെ കരങ്ങൾ പിടിച്ച് സാധുവായ ഞാൻ വേദിയിൽ കയറ്റി. എന്നിട്ട് അവിടുന്ന് ദുആക്കാൻ വേണ്ടി പറഞ്ഞു, അവിടുന്ന് നസീഹത്ത് അല്പം പറയാൻ വേണ്ടി പറഞ്ഞു. 12.5 മണി സമയം. അങ്ങനെ ഉസ്താദ് എഴുന്നേറ്റ് അവിടുന്ന് വയലു തുടങ്ങിയപ്പോ അതിന്റെ നിർത്തൽ ഉണ്ടായത് 2 മണിക്ക് ശേഷമാണ്. പറഞ്ഞു പറഞ്ഞു നീണ്ടു പോയപ്പോ സമയം എത്രയായി സഖാബി എന്ന് ചോദിച്ചു. 2 മണിയായെന്ന് പറഞ്ഞപ്പോഴാണ് പ്രസംഗം നിർത്തിയത്. എന്തൊരു ലദ്ദത്താണത്, എന്തോ ഒരു താല്പര്യമാണത്. അല്ലാഹുവിന്റെ ദീന് പറയുന്ന സദസ്സിലേക്ക് ആത്മീയ നേതാക്കൾ തുടങ്ങിയാൽ അവർക്ക് സമയം പ്രശ്നമല്ല, അവരുടെ ആഫിയത്ത് പ്രശ്നമല്ല, അവരുടെ ആരോഗ്യം പ്രശ്നമേ അല്ല. മണിക്കൂറ് കണക്കിൽ വയലു പറഞ്ഞ പണ്ഡിതരല്ലേ? എന്താണ് ആ പണ്ഡിതരുടെ ലക്ഷ്യം? ഞാൻ ജീവിക്കുന്ന കാലത്ത് അല്ലാഹുവിന്റെ ഇൽമ് പറഞ്ഞു കൊടുത്തുകൊണ്ട് ഇവിടെ നിസ്കരിക്കാത്തവർ നിസ്കരിക്കണം, കള്ളുകുടിയന്മാർ അത് വർജിക്കണം, വ്യഭിചാരികൾ അതിൽ നിന്ന് മാറി നിൽക്കണം, അതുപോലെ മറ്റുള്ള ദുഷിച്ച സ്വഭാവത്തിൽ നിന്ന് നമ്മുടെ യുവതലമുറ അടക്കം മാറി നിൽക്കണമെന്ന് ചിന്തിച്ചവരല്ലേ പണ്ഡിതന്മാർ? പ്രസംഗം കൊണ്ട് എത്ര പേരാണ് നിസ്കാരം തുടങ്ങിയത്? അവിടുത്തെ വയലു കൊണ്ട് എത്ര പേരാണ് കള്ളുകൂടി നിർത്തിയത്? എത്ര പേരാണ് വ്യഭിചാരത്തിൽ നിന്ന് മാറി നിന്നത്? ഓ സുഹൃത്തുക്കളെ, നേതൃത്വം നൽകി ദർസ് നടത്തിയ സ്ഥലത്ത് സാധുവായ ഞാനും ദർസിൽ ഓതി പഠിച്ചിട്ടുണ്ട്. ആ ജമാഅത്തുകാരുടെ അഭിപ്രായങ്ങളും ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ആ നിലയ്ക്ക് ദീനീ രംഗത്ത് വലിയ നേതൃത്വം നൽകിയില്ലേ? അതാണ് മുഖ്ലിസായ പണ്ഡിതന്മാരെന്ന് പറയുന്നത്. അവർക്ക് അവരുടെ ജീവിതം വലുതല്ല, അവരുടെ ആരോഗ്യവും പ്രശ്നമല്ല. എന്നാ കാരണം വജദൂബി അംവാലിൻ نفوسهم لدين الهدى في كل موطن غزوتي നേർച്ച വെച്ചപ്പോ ആ വീട്ടിലേക്ക് പോയി ബൈത്തുംപാടി ഭക്ഷണം കഴിച്ച് ഇറങ്ങിയതല്ല. സ്വഹാബത്തിന്റെ ജീവിത ചരിത്രം അങ്ങനെയല്ലേ? അവരുടെ ശരീരം ദീനിന് സമർപ്പിച്ചു, അവരുടെ സമ്പത്തുകളും അവർ സമർപ്പിച്ചു, അവരുടെ പുരുഷായുസ് മുഴുവനും അവരുടെ റൂഹ് വരെ അല്ലാഹുവിന്റെ ദീനിന് വേണ്ടി സമർപ്പിച്ചു എന്നല്ലേ ഈ ബൈത്തിലൂടെ പാടിക്കേൽപ്പിച്ചത്? അത് കേവലം പാടിയിട്ട് നെയ്ച്ചോറും ബീച്ച് ഇറങ്ങിപ്പോയതാണോ നമ്മുടെ പണ്ഡിതന്മാർ? ഒരിക്കലുമല്ല. ബൈത്തിലുള്ള കാര്യങ്ങള് നിഷ്കളങ്കരായ പണ്ഡിതന്മാർ അവർ ജീവിതത്തിൽ പകർത്തിയ ചരിത്രങ്ങളല്ലേ കാണാൻ കഴിയുന്നത്? നിഷ്കളങ്കമായ പണ്ഡിതന്മാർ ഒരു പ്രാസ്ഥാനിക രംഗത്ത് നേതൃത്വം വഹിക്കുമ്പോ, ഒരു സ്ഥാപന രംഗത്ത് നേതൃത്വം വഹിക്കുമ്പോ അവരുടെ പിന്നിൽ പാറ പോലെ പൂർവികന്മാരായ സ്വഹാബത്തുൽ കിറാം തങ്ങളെ കൂടെ പാറ പോലെ വറച്ചു നിന്ന് ദീനി പ്രബോധനം നടത്തിയില്ലേ? അതുകൊണ്ടല്ലേ നമുക്ക് ദീനി കിട്ടിയത്? എത്ര സ്വഹാബത്താണ് രക്തം കൊടുത്തത്, എത്ര സ്വഹാബത്താണ് ജീവൻ കൊടുത്തത്, എത്ര ാണ് അവരുടെ കൈകളെ കൊടുത്തത്, കാലുകളെ കൊടുത്തത്? പാറ പോലെ ശത്രുവിന്റെ മുന്നിൽ വറച്ചു നിന്നത് കൊണ്ടല്ലേ നമുക്ക് ലഭിച്ചത്? ബദ്രമൗരിദിൽ പാടിയത് കൊണ്ടായില്ല. അതുപോലെ രംഗത്ത് പാറ പോലെ വറച്ചു നിൽക്കണം. ആക്ഷേപങ്ങൾ വരും, നിസ്സാരപ്പെടുത്തലുകൾ വരും, അവഹേളനങ്ങൾ വരും, പല പ്രയാസങ്ങളും ഉണ്ടാകും. ആ സമയത്ത് തളരാതെ പതരാതെ
ധൈര്യത്തോടെ നിലനിൽക്കണം. എപ്പോഴല്ലേ ബദുർ മൗലിദിന്റെ രസം കിട്ടുന്നത്? ബദുർ മൗലിദ് കൊണ്ട് രസം കിട്ടിയ പണ്ഡിതന്മാരുടെ പ്രവർത്തനം നിങ്ങൾ കണ്ടില്ലേ? ഉസ്താദിന്റെ പ്രവർത്തനം അങ്ങനെ, അതുപോലെ അതിന്റെ മുൻഗാമികളായ താജുല്ലുലമയുടെ പ്രവർത്തനം അറിയില്ലേ നിങ്ങൾ? ണക്ക് വർഷങ്ങൾക്ക് മുമ്പുള്ള ചരിത്രം പറയും നിന്റെ ബദരം. അവിടത്തെ മഹാന്മാരെ ചരിത്രം പഠിക്കണം പഠിക്കണ്ടെന്നല്ല, പക്ഷേ നമ്മുടെ കൺമുമ്പിൽ ജീവിച്ചു പോയ മഹാന്മാർ അവരെത്ര ത്യാഗങ്ങൾ ചെയ്തിട്ടുണ്ട് ചെറുപ്പക്കാരെ. അവർ സുഖത്തിന്റെ പിന്നിലായിരുന്നോ? അവർ വലിയ ആഡംബരത്തിന്റെ പിന്നിലായിരുന്നോ? നിങ്ങൾ ഇന്നും കയറി ചൊല്ലണം സയ്യിദുൽ മദനി അറബി കോളേജിന്റെ സമീപത്ത് ബഹുമാനപ്പെട്ട താജുല്ലമ തങ്ങൾ വിശ്രമിച്ച റൂമുണ്ട്. നമ്മുടെ കർണാടകയുടെ ദക്ഷിണ കന്നഡ ജില്ലയുടെ ഉള്ളാടത്തിലേക്ക് വന്ന ഒരു രംഗം നിങ്ങൾ ഓർക്കണേ. അത് പറഞ്ഞാൽ നമ്മുടെ മക്കൾക്ക് മനസ്സിലാവൂല. കാരണം എന്താ, പെറ്റി വീണ് തൊട്ടിൽ കിടക്കുന്ന സമയത്ത് തന്നെ വാഹനത്തിന്റെ ശബ്ദം കേട്ട് ആസ്വദിച്ച് രസിച്ചുകൊണ്ടുള്ള മക്കളാണ്. ഈ മക്കളോട് ഈ കാര്യം ഒന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഒന്ന് ഉണ്ടായോന്ന് ചോദിക്കും. കുറച്ച് സമയം മുമ്പ് ഈ മൊബൈൽ ഒന്നല്ല മറ്റൊരു മൊബൈൽ ഉണ്ടായിരുന്നു, മാങ്ങന്റെ ക്വാറന്റി പോലത്തെ ഒരു മൊബൈൽ. അതിപ്പോ നിങ്ങളോട് ചോദിച്ചാൽ പറയാൻ പറ്റുമോ അങ്ങനത്തെ മൊബൈൽ പിടിച്ച ആൾക്കാരുണ്ട് 15-20 വർഷം മുമ്പ്? അത് അപ്പുറൂപ്പത്തിൽ അപ്പുറൂപ്പാണ്, കോട്ടിയിലോ ലക്ഷത്തിലോ ഒരാൾക്കേ പിടിക്കാൻ പറ്റുള്ളൂ. അന്ന് ഒരു മൊബൈലാണ്. ഇന്ന് ഓരോരുത്തന്റെ കിശയും ഒരാൾ എന്നോട് പറഞ്ഞു, അല്ല ഉസ്താദ് ഇപ്പൊ നമ്മുടെ ചെറുപ്പക്കാരൊക്കെ പിക്ചർ കാണൽ കുറവാണ്. കാരണം പണ്ട് കാലത്തൊക്കെ പിക്ചർ ടാക്സിന്റെ മുന്നില് ഇങ്ങനെ ശീർണി എടുക്കാൻ വേണ്ടി നിന്നതുപോലെ ലൈനിൽ നിക്കല്, അങ്ങനത്തെ ഒരു സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇന്നിപ്പോ പിക്ചർ ടാക്സിന്റെ മുന്നിൽ അങ്ങനൊന്നും കാണുന്നില്ല. അങ്ങനെ കട്ടുപൊണിച്ചു പോകുന്നവരില്ലാന്നല്ല ഉണ്ടാകാം, പക്ഷെ ഇന്ന് അങ്ങനത്തെ തിരക്കൊന്നും അനുഭവപ്പെടുന്നില്ല. കാരണം എന്താണ്? എല്ലാവരും നല്ലായി എന്നാ വിചാരിച്ചു. ആയിരിക്കാം, ഹുസ്നുള്ളന്നി മിൻ ഹുസ്നിൽ ഇബാദാന്നാണല്ലോ. നല്ലത് വിചാരിക്കണത് ഏറ്റവും നല്ല ആരാധനയാണെന്നാണല്ലോ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. ഇപ്പോഴെന്താ അറിയോ, ഓരോരുത്തന്റെ പാന്റിന്റെ കീശയും ഷർട്ടിന്റെ കീശയും പിക്ചർ ടാഗ്സ് അങ്ങനെ ആയിട്ട് മാറി. കാരണം എന്തേ, നെറ്റടിച്ചു നോക്കിയാൽ ഏതും കിട്ടാലോ പടച്ചോനെ. ഉള്ളിന്റെ ഉള്ളില്, റൂമിന്റെ ബെഡ്റൂമിന്റെ ഉള്ളില് ഒല്ലിം പതിച്ച് കിടക്കുന്ന ചങ്ങായിക്ക് ഏതൊക്കെ കാണാം? അങ്ങനത്തെ സംവിധാനത്തിലാണ്. പക്ഷെ നമുക്കൊക്കെ പൂർവികന്മാരുടെ ജീവിതങ്ങൾ പഠിച്ച റബ്ബേ, ഇന്നിപ്പോ ഒരു ദിവസം എനിക്ക് മൊബൈൽ ഇല്ലെങ്കിൽ ജീവിക്കാൻ പറ്റും? എത്ര പ്രയാസം. ആ ഒരു അവസ്ഥയിലാണ് ഞാൻ ഉള്ളത്. മൊബൈൽ ഇല്ലാതെ ജീവിക്കാൻ പറ്റൂല. പണ്ട് കാലത്ത് ഭക്ഷണം ഇല്ലാതെ ജീവിച്ചവരുണ്ട്, കുടിക്കാൻ വെള്ളമില്ലാതെ ജീവിച്ചവരുണ്ട്. പക്ഷേ നമുക്ക് ഈ 21-ആം നൂറ്റാണ്ടിലെ 2017-ലെ ചെറുപ്പക്കാർക്ക് പറയാൻ പറ്റുന്നത് മൊബൈൽ ഇല്ലാതെ ജീവിക്കാൻ കഴിയൂല. ല്ലേ ഞങ്ങൾ ഉള്ളത്? എങ്കിൽ ഞാൻ ആ ശ്രദ്ധ കൊണ്ടുവന്നത് മാ ഉള്ളാളത്തിന്റെ സയ്യിദ് മദനി ദർഗാ ഷരീഫിന്റെ ചാരത്തേക്കാണ്. 65 വർഷങ്ങൾക്ക് മുമ്പ് ഉള്ളാളത്തിന്റെ ഹാല് എങ്ങനെയായിരുന്നു? അവിടത്തെ ബഹുമാനപ്പെട്ട സയ്യിദ് തങ്ങൾ ഉസ്താദ് അവിടെ ഓതിപ്പടിച്ച മഹാനാണ്. അല്ലാഹു ആഫിയത്ത് കൊടുക്കട്ടെ. വാഹനങ്ങളുണ്ട്, ബസ്സുകളുണ്ടോ? ബഹുമാനപ്പെട്ട താജുലുലമ ഉള്ളാളത്തിലേക്ക് ട്രെയിനിൽ വന്നു. എന്നിട്ട് പോയ കാർ ഏതാണ്? ഇനോവ. ഏതാ വാഹനം? ഇനോവ അല്ല, ബണോ ഒന്നുമല്ല, എത്തിന ഗാഡി. എത്തിന ഗാഡി, അതിലൊരു സയ്യിദ് കയറുകയാണ്. ബുഖാരി കുടുംബത്തിലെ അഗ്രഗണ്യരായ ഒരു പണ്ഡിതരായ തങ്ങൾ, ബഹുമാനപ്പെട്ട ശംസുലുലമയും അതേപോലെ കന്യത്തവറുകളും ഹയാത്ത് കാലത്ത് ചെയ്യിപ്പിച്ച് തന്റെ ശിഷ്യന്മാർക്ക് ഓതികൊടുപ്പി കൊടുക്കാൻ വേണ്ടി ഏൽപ്പിച്ച വലിയ മുദരിസ് ട്രെയിനിൽ നിന്ന് ഇറങ്ങിയിട്ട് എത്തിന ഗാഡിയിൽ കയറിയിട്ടാണ് ഉള്ളാളത്ത് എത്തുന്നത്. ആ ഉള്ളാളത്തേക്ക് വരുമ്പോ ഇന്നൊരു സയ്യിദ് വരുമ്പോ കൈമുത്താന് 100 കണക്കിൽ ആളുക്കാരുണ്ട്. പക്ഷേ അന്ന് ആരുമില്ല, ഒരു സൗകര്യവുമില്ല, ഫോണില്ല, വാഹനങ്ങളില്ല, കൂട്ടുകാരില്ല. എല്ലാം സഹിച്ചുകൊണ്ട് വളരെ പ്രയാസപ്പെട്ട് അവിടെ ഉറച്ചു നിന്നില്ലേ? ഓ മുത്തല്ലിമീങ്ങളെ, നിങ്ങളോട് ഞാൻ സ്നേഹത്തോട് ഓർമ്മപ്പെടുത്തട്ടെ. ഒരു സ്ഥാനം
സ്ഥാപനത്തിന്റെ ക്യാമ്പസിലാണ് നിങ്ങളുടെ പഠനം. ചിലപ്പോ ഉച്ചക്കുള്ള ഭക്ഷണം കിട്ടിയില്ല എന്ന് വരും, ഞങ്ങൾ തരാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഒരു സമയത്ത് കിട്ടിയില്ലെങ്കിലും ദുഹറിന്റെ ഭക്ഷണമോ ഉച്ചകത്തെ ഭക്ഷണമോ രാത്രിന്റെ ഭക്ഷണമോ സുബഹിത്തെ നാശ്തമോ അല്പം കുറഞ്ഞു പോയാൽ വരുന്ന ഫോൺ കോളിലേക്ക് ഈ മെസ്സേജ് നിങ്ങൾ സെൻഡ് ചെയ്യരുത്. എല്ലാം സഹിച്ചുകൊണ്ട് കൂടി നിൽക്കണം, അപ്പോഴല്ലേ നമ്മുടെ ബദ്ര മൗലിദിന്റെ രസം കിട്ടുന്നത്. താജുലമ വർണ്ണിച്ചു നിന്നു, അവിടെ എല്ലാം സഹിച്ചതുകൊണ്ട് എന്താണ് നേടിയെടുത്തതെന്നറിയോ? ആയിരക്കണക്കിനുള്ള പണ്ഡിതന്മാരെ ലോകത്തിലേക്ക് സമർപ്പിച്ചില്ലേ? സാധുവായ ഞാൻ ഇവിടെ സംസാരിക്കുന്നു. ഈ സംസാരത്തിന്റെ ക്രെഡിറ്റ് ബഹുമാനപ്പെട്ട ഷെയ്ഖുൻ ഹൈദർ ഉസ്താദിനാണ്. അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ഉസ്താദിന്റെ സമീപത്ത് പഠിക്കാൻ അവസരമില്ലെങ്കിലും കൂടെ കൂടിയിട്ടുണ്ട്. ആ നിലക്കുള്ള ചെറിയ ഒരു ശിഷ്യനാണ് ഞാൻ. അങ്ങനെ ഹൈദർ ഉസ്താദിനെ പോലെ ഉസ്താദിനെ പോലെ എത്ര പണ്ഡിതന്മാരെയാണ് ഈ സമൂഹത്തിന് സമർപ്പിച്ചത്. എന്താണ് ഒരു ത്യാഗമല്ലേ ഇത്? അതുകൊണ്ട് നമ്മുടെ പണ്ഡിതന്മാരുടെ ത്യാഗങ്ങൾ ഒന്നും പറഞ്ഞാൽ തീരൂല, മഹത്വം പറഞ്ഞാൽ തീരൂല. അവിടുത്തെ വറക്കത്തുകൊണ്ട് റബ്ബേ ഞങ്ങൾക്ക് നീ ധാരാളം നാഫിയായ ഇൽമ് ഏറ്റിത്തരണേ അല്ലാഹ്. ഇനി നിങ്ങൾ ചിന്തിച്ചു നോക്കി, നമ്മുടെ വേദിയിലേക്ക് ഏതാനും നിമിഷങ്ങളിൽ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് വരികയാണ്. അവിടുത്തെ വയസ്സെത്ര? 60 വയസ്സിലേക്ക് പ്രവേശമാവുകയാണ്. 56ഓ 57ഓ 58ഓ ആണ് എങ്കിൽ അവിടുത്തെ ത്യാഗം നിങ്ങൾ മനസ്സിലാക്കണം. ഓ സുഹൃത്തുക്കളെ, ഒരു ബിദ്അത്തിന്റെ നാട്ടിലേക്ക് യുവത്വത്തിലെ ചെറിയ പ്രായത്തിൽ കയറി ചെന്ന് ഒരു നിലക്കും നിസ്കാരത്തിന്റെ ശേഷമുള്ള ദുആ ഇല്ലാത്ത, അതുപോലെ അറബിയിലുള്ള ഖുത്ബ ഇല്ലാത്ത, ഇല്ലാത്ത വഹാബികളുടെ കോട്ടയിലേക്ക് ആളത്തോടെ കയറി ചെന്ന പേരോട് ഉസ്താദ് അവിടെ ചെറിയ ഓല ഷെഡ് നിർമ്മിച്ചുകൊണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനം നടത്തിയപ്പോ എത്ര ത്യാഗമായിരിക്കും സഹിച്ചത്? കിടക്കാനുള്ള റൂമുണ്ടോ? അവിടെ ബെഡ്ഷീറ്റുകൾ ഉണ്ടോ? അവിടെ വേണ്ടതുപോലത്തെ ഫാനുകൾ ഉണ്ടോ? വാഹനത്തിൽ യാത്ര ചെയ്യാൻ പറ്റിയ വാഹനങ്ങളുണ്ടോ? ഈ ഒരു സൗകര്യവുമില്ലാതെ ഉറച്ചു നിന്ന് സ്ഥാപനത്തിന്റെ പ്രവർത്തനം നടത്തിയപ്പോ ഇന്ന് കാണാൻ കഴിയുന്ന സൗന്ദര്യം എന്താണ്? നമ്മുടെ നിഷ്കളങ്കരായ പണ്ഡിതന്മാർക്ക് അല്ലാഹു കൊടുത്ത ഗിഫ്റ്റാണ് കേട്ടോ. പരിസരത്തില് എത്ര ജുമുഅത്ത് പള്ളികളാണ്! എല്ലാ മുഅ്മിനീങ്ങൾക്കും ജുമുഅ ഇല്ലാത്ത സമയത്ത് അറബിയിലുള്ള ജുമുഅ സ്ഥാപിച്ചു കൊടുത്തോ? 20 റക്അത്ത് തറാവീഹ് മക്കയിലുള്ളതുപോലെ ഉള്ളതുപോലെ ജമാഅത്തിന്റെ ആചാരമായ തറാവീഹ് അവിടെയും സ്ഥാപിച്ചു കൊടുത്ത അല്ലാഹുവിന്റെ ദീന് നിലനിർത്തിയപ്പോ അവിടുത്തെ ചാരത്ത് പഠിക്കുന്ന മുതഅല്ലിമീങ്ങൾ എത്ര, മീഡിയം സ്കൂളുകൾ എത്ര, ദൈവാ കോളേജുകൾ എത്ര, ഒതുങ്ങുമോ? 15,000-ത്തോളം വരുന്ന മക്കൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനം ആ ഉസ്താദ് നടത്തിയെങ്കില് അതോടുകൂടെ സുന്നത്ത് ജമാഅത്തിന്റെ ആ വിരോധികൾക്കുള്ള മറുപടികള്, ഗണനങ്ങള്, സംവാദങ്ങള്, അതുപോലെ വയലുകള് ഒരു നിമിഷവും വെറുതാക്കാതെ ഒരു നിലക്കും പ്രയാസപ്പെടാതെ ഹിമ്മത്തോടുകൂടെ പ്രവർത്തിച്ചപ്പോ അഭിമാനകരമായ അവസ്ഥയിലേക്ക് ഉസ്താദ് കയറി ചെന്നു എങ്കില് ഓ മുതഅല്ലിമീങ്ങളെ, ഓ സ്ഥാപനത്തിലെ മക്കളെ, നിങ്ങൾ അധ്വാനിച്ച് പഠിക്കണോ? പ്രയാസങ്ങൾ അനുഭവിക്കണോ? ത്തിലാകും പ്രത്യേകിച്ച് അനുഭവിക്കണം. ആ നിലക്ക് വരച്ചാലല്ലേ നമ്മൾക്ക് കഴിയുക. ഞാനിപ്പോൾ പറഞ്ഞ പേരോട് ഉസ്താദി അവിടുന്ന് അദ്ദേഹത്തിന് ഈ ഹിമ്മത്ത് എവിടുന്ന് കിട്ടി? ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് ഈ ഹിമ്മത്ത് എവിടുന്ന് കിട്ടി എന്ന് ഞാൻ പരിശോധിക്കുമ്പോ അവിടുത്തെ ഗുരുവര്യരാണല്ലോ സുൽത്താനുൽമ കാന്തപുരം ഉസ്താദ്, ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. അവിടുത്തെ പ്രശോഭിതമായ മുഖം സാധുക്കളായ ഞങ്ങൾക്ക് കുറെ കാലം നോക്കി ആസ്വദിക്കാനും അവിടുത്തെ പ്രാർത്ഥനയിൽ ഭാഗികളാകാനും നീ ഭാഗ്യം തരണേ റഹ്മാനേ. ആവേശം അവിടെ നിന്നല്ലേ? ബഹുമാനപ്പെട്ട ഷെയ്ഖുന സുൽത്താൻ ഉലമ ഉസ്താദിനെ കുറിച്ച് ഞങ്ങൾ എന്ത് പഠിച്ചു? ഞങ്ങൾ
കിതാബ് പോകട്ടെ, ചരിത്രങ്ങൾ പോകട്ടെ, ഉസ്താദിനെ കുറിച്ച് വല്ലതും മനസ്സിലാക്കിയോ ഞങ്ങൾ? ഓ സുഹൃത്തുക്കളെ, 1974 ഈ മർക്കസ് സഖാഫത്തി സുന്നിയ എന്ന സ്ഥാപനത്തിന്റെ പദ്ധതിയുടെ ചരിത്രം ചർച്ച നടക്കുമ്പോ ഒരു തലപ്പാവ് ധരിച്ച ഒരു മെല്ലിച്ച മുസ്ലിയാറായ അബൂബക്കർ മുസ്ലിയാർ ആ സദസ്സിൽ അതേ പൗരന്മാരുടെ മുന്നിൽ പറഞ്ഞു, ഞങ്ങൾക്ക് കോഴിക്കോടിനെ കേന്ദ്രമാക്കി 1 കോടി പദ്ധതിയുടെ ഒരു സ്ഥാപനം തുടങ്ങണം. 1974 കോടി കേട്ടിട്ടുണ്ടാവൂല, ലക്ഷങ്ങൾ കണ്ടിട്ടുണ്ടാവൂല, 1000 രൂപന്റെ നോട്ട് വരെ നാട്ടുകാർ കണ്ടിട്ടുണ്ട്. ആ സമയത്ത് ഈ മീറ്റിംഗിൽ പറഞ്ഞപ്പോ കുറച്ച പൗരപ്രമുഖർ ചിരിച്ചു. ഈ ഇർക്കുൽഗോൽ പോലത്തെ ഒരു കാന്തപുരം മുസ്ലിയരി 1 കോടിയുടെ ഒരു സ്ഥാപനം തുടങ്ങുന്നു പറഞ്ഞാൽ ഇതിനേക്കാൾ വലിയ രസം എന്ത്? ഇതിനേക്കാൾ വലിയ ജോക്ക് എന്ത്? തമാശയാക്കി. ഉസ്താദ് തളർന്നോ? ഉസ്താദ് ബാക്ക് നോക്കിയില്ല. മുൽത്തഫിത്തുൻ ലാ യസിൽ, തിരിഞ്ഞു നോക്കിയവൻ ഒരിക്കലും നിർദ്ദിഷ്ട സ്ഥലത്തേക്ക് എത്തൂല. പണ്ഡിതന്മാർ തസവ്വുഫിന്റെ ഗ്രന്ഥങ്ങളിൽ നമ്മെ പഠിപ്പിച്ച കാര്യമല്ലേ അത്? ഏതൊരു വിഷയത്തേക്ക് ഇറങ്ങിയാലും അവിടെ അവൻ അങ്ങനെ പറഞ്ഞു, അവൻ ഇങ്ങനെ പറഞ്ഞു, അവിടെ അവർ ഇങ്ങനെ ചർച്ച ചെയ്തു. അങ്ങനെ അപ്പുറവും ഇപ്പുറവും വലത്തോട്ടും ഇടത്തോട്ടും ബാക്കിലും ഫ്രണ്ടിലേക്കും തിരിഞ്ഞു നോക്കിയാൽ നിർദ്ദിഷ്ട സ്ഥലത്ത് എത്താൻ കഴിയൂല. മുത്തലിമീങ്ങളോട് പറയട്ടെ, എനിക്ക് ദുബൈയിൽ പോകണമെന്നോ അല്ലെങ്കിൽ ഗൾഫിൽ പോകണമെന്നോ അങ്ങനെയുള്ള ഒരു ചിന്തയും ഇല്ലാതെ അല്ലാഹുവിന്റെ ദീന് പഠിച്ച് എനിക്ക് പ്രബോധനത്തിലൂടെ മരിക്കണമെന്ന ചിന്ത എനിക്കും നിങ്ങൾക്കും ഉണ്ടാകണം എന്ന് ഇടയ്ക്ക് ഞാൻ സൂചിപ്പിക്കട്ടെ. ആ നിലയ്ക്ക് സുൽത്താനുൽ ഉലമാ ഉസ്താദ് അന്ന് ആ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങിയതിന്റെ ഫലം, ഓ സുഹൃത്തുക്കളെ, ഇന്ന് ലോകത്ത് ഒരാൾക്കും അവകാശപ്പെടാനോ അർഹതപ്പെടാനോ വിളിച്ച് കാണിക്കാനോ സാധിക്കാത്ത പ്രവർത്തനങ്ങൾ നടത്തി ലോകത്തിനെ അത്ഭുതത്തിലാക്കിയില്ലേ സുൽത്താനുൽ ഉലമാ? ഇന്ന് അവിടുത്തെ ശിഷ്യന്മാരെ എത്ര ഇവിടെ വരുന്ന പേരുള്ള ഉസ്താദ് ശിഷ്യരാണ്, അതുപോലെ സാധുവായ ഞാനും ചെറിയ ശിഷ്യനാണ്. ഇങ്ങനെ 10,000-ത്തോളം വരുന്ന സഖാഫി പണ്ഡിതന്മാരെ കർണാടകയിലേക്ക് മാത്രമല്ല സർവ സംസ്ഥാനങ്ങൾക്കും മലേഷ്യക്കും ഖത്തർക്കും യമനുക്കും മറ്റുള്ള രാജ്യങ്ങൾക്കും ആ ഉസ്താദ് അയച്ചു കൊടുക്കാൻ വേണ്ടി വളർന്നു നിന്നു എങ്കില് അതുപോലെ നിങ്ങൾ എത്ര, അതുപോലെ വക്കീൽമാർ എത്ര, ആർട്സ് പഠിച്ചവർ എത്ര, സയൻസ് പഠിച്ചവർ എത്ര, ഇംഗ്ലീഷ് മീഡിയം പഠിച്ചവർ എത്ര, വ്യത്യസ്തങ്ങളായ ഡിഗ്രി പഠിച്ച 1000-ക്കണക്കിലുള്ള ജനങ്ങളെ സമൂഹത്തിന് സമർപ്പിക്കാൻ നേതൃത്വത്തിന് കഴിഞ്ഞു എങ്കിൽ ഇന്നല്ലേ എസിയുള്ള കാറുള്ളത്, ഇന്നല്ലേ സൗകര്യങ്ങളുള്ളത്? പണ്ട് കാലത്തൊന്നുമില്ലാതെ അല്ലാഹുവിന്റെ ദീനിന്റെ ഖിദ്മത്തിലേക്ക് പണ്ഡിതരായ എപി ഉസ്താദ് ഇറങ്ങിയപ്പോ ഇന്ന് അവിടുത്തെ പേര് പറയാത്ത സ്ഥലങ്ങളില്ല, അവിടുത്തെ മതിഹ് പറയാത്ത സ്ഥലങ്ങളില്ല, അവിടുത്തെ പരിചയപ്പെടാത്ത ജനങ്ങളില്ല. എല്ലാവരും അനുകൂലികളും പ്രതികൂലികളും എല്ലാം ഉസ്താദിന്റെ ചാരത്ത് വരാറില്ലേ? ആ നിലക്ക് ബഹുമാനപ്പെട്ട നബിയുല്ലാഹി സുലൈമാൻ, നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം ധാരാളം ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, മുഫസ്സിരീങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. ലോകത്തെ ഭരിച്ച മഹാനല്ലേ? അതുപോലത്തെ ഒരു ശിആറി, അതുപോലത്തെ ഒരു അധികാരം ഇന്ന് സുൽത്താനുൽ ഉലമയിൽ ഞങ്ങൾ കാണുകയല്ലേ സുഹൃത്തുക്കളെ? അത് വെറുതെയാണോ? അൽ ഉലമാ വറസത്തുൽ അംബിയാഇ, നബി തങ്ങൾ പറഞ്ഞില്ലേ എന്റെ കാലഘട്ടത്തിലുള്ള ഉമ്മത്തിലുള്ള പണ്ഡിതന്മാർ പൂർവികരായ അംബിയാക്കളുടെ സ്ഥാനത്താണ് അവർക്ക് ലഭിച്ചതുപോലത്തെ സ്ഥാനങ്ങളും മാനങ്ങളും എന്റെ ഉലമാഇന് ലഭിക്കുമെന്ന് നബി തങ്ങൾ പറഞ്ഞതല്ലേ? ഇന്ത്യ ഗവൺമെന്റ് മാത്രമാണോ, യുഎഇയുടെ ഔഖാഫ് മാത്രമാണോ, സൗദിയുടെ ഔഖാഫ് മാത്രമാണോ, മൊറോക്കയിലുള്ള അധികാരികൾ മാത്രമാണോ, ലോകത്തുള്ള വിവിധ രാഷ്ട്രങ്ങളുടെ നേതാക്കള് ഉസ്താദിന്റെ സാന്നിധ്യത്തിൽ വന്ന് അഭിപ്രായം ചോദിക്കുന്ന നിലയില് ആ മഹാനവൽ വളർന്നു എങ്കില് എല്ലേ നമ്മൾ
നമ്മുടെ പണ്ഡിതന്മാരുടെ പ്രവർത്തനങ്ങള്. സുബ്ഹാനല്ലാഹ്. ഉസ്താദിനെ അറിയാത്ത രാജ്യങ്ങളുണ്ടോ? ഞാൻ അഭിമാനത്തോടെയും വലിയ ഒരു കാര്യം ഓർമ്മിപ്പിക്കാൻ, ഉസ്താദിന്റെ മഹത്വം മനസ്സിലാക്കാൻ ഞാൻ പറയട്ടെ. സാധുവായ ഞാൻ ഈ സ്ഥാപനത്തിന്റെ ഹിദ്മത്തിന് വേണ്ടി സൗദി അറേബ്യയിൽ 5 പ്രാവശ്യം യാത്ര നടത്തി. അള്ളാഹു നമ്മുടെ പ്രവർത്തനങ്ങളെ കബൂൽ ചെയ്യട്ടെ. അതുപോലെ വിദേശത്ത് പ്രവർത്തിക്കുന്ന പല പ്രവാസികളുമുണ്ട്, അവർക്കെല്ലാം ധാരാളം ബറക്കത്ത് റബ്ബേ നീ ചൊരിച്ചു കൊടുക്കണം റഹ്മാനേ. പരിശുദ്ധമായ മസ്ജിദിന്റെ മുകളിൽ പോയി നിബിദ്ധങ്ങളെ റൗദാ സിയാറത്തും നടത്തി. അങ്ങനെ ഉഹദ് മലയുടെ സമീപത്ത് ബഹുമാനപ്പെട്ട ഹംസത്തുൽ ഖറാർ തങ്ങളുടെ സിയാറത്തിന് വേണ്ടി ഞങ്ങളെ കൂട്ടിക്കൊണ്ടു പോയി. അങ്ങനെ അവിടെ പോയി സിയാറത്ത് നടത്തുമ്പോ ബാക്കിലൂടെ ഒരു പണ്ഡിതന്മാരുടെ ഒരു വിങ് വരുന്നുണ്ട്. അവർ കാണുമ്പോഴേക്ക് വലിയ വലിയ തലപ്പാവും താടിയും വെച്ചിട്ടുണ്ട്, വലിയ ഗാംഭീര്യത്തോടുള്ള മുഖമാണ്. അങ്ങനെ അവർ നമ്മുടെ കൂടെ സിയാറത്ത് കഴിഞ്ഞ് നബിത്തങ്ങളെ മുൻപല്ല് പറ്റിയ സ്ഥലം ഉഹദ് മലയുടെ പരിസരത്തുണ്ട്, അങ്ങനെ നബിത്തങ്ങൾ ഇരുന്ന സ്ഥലമുണ്ട്. ഇങ്ങനെ പല സ്ഥലങ്ങളിലും ബറക്കത്തിന് വേണ്ടി സിയാറത്തിന് വേണ്ടി ഞങ്ങൾ പോയപ്പോ ചെയ്യുന്നതും പണ്ഡിതന്മാരായ ആ ടീം ഞങ്ങളെ കണ്ടു. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് മടങ്ങി വരുമ്പോ ആ പണ്ഡിതന്മാർ വന്നുകൊണ്ട് ഉർദുവിൽ ചോദിച്ചു, നിങ്ങൾ എവിടത്തെ ആൾക്കാരാണ്? അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇന്ത്യക്കാരാണ്. ആ സമയത്ത് ആ പണ്ഡിതന്മാർ ചോദിച്ചു പോയി, നിങ്ങൾ മലേബാരികളാണോ? നിങ്ങൾ കേരളക്കാരാണോ? അപ്പോ ഞാൻ പണ്ടത്തെ മലബാർ ഉദ്ദേശിച്ചുകൊണ്ട് അതെ ഞങ്ങൾ മലബാറുകാരാണ് എന്ന് പറഞ്ഞപ്പോ അവർ ചോദിച്ചു, നിങ്ങൾക്ക് ഷെയ്ഖ് അബൂബക്കറിനെ അറിയുമോ? നിങ്ങൾക്ക് ഷെയ്ഖ് അബൂബക്കറിനെ അറിയുമോ? എ പി ഉസ്താദിന്റെ പരിചയമുണ്ടോ എന്നവർ ചോദിച്ചപ്പോ ഞാൻ ആവേശത്തോടെ സന്തോഷത്തോടെ, നിബിദ്ധങ്ങൾ നടന്ന ഭൂമിയല്ലേ അത്? ഹംസത്തുൽ ഖറാർ തങ്ങളെ രക്തമൊലിപ്പിച്ച സ്ഥലമല്ലേ അത്? അതുകൊണ്ട് ഞാൻ പറഞ്ഞു, അനമിൻ തിൽമീദി ഷെയ്ഖ് അബീബക്കർ, ഞാൻ സുൽത്താനുൽ ഉലമയുടെ ശിഷ്യനാണ് എന്ന് സന്തോഷത്തോടെ പറഞ്ഞപ്പോ എന്നെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് എന്റെ കവളത്തിലേക്ക് ചുമ്മൻ തന്നു. ചുമ്മൻ തന്നു ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞു, ഞാനും അങ്ങോട്ട് ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞു. എന്തൊരു സന്തോഷമാണ് അവർക്ക്! നമ്മുടെ ഉസ്താദിനെ കുറിച്ച് അഭിമാനം എത്ര! അവർ പാകിസ്ഥാനികളായ പണ്ഡിതന്മാരാണ് അവര്. ആ പാകിസ്ഥാനികൾക്ക് വരെ നമ്മുടെ െ കുറിച്ച് പരിചയപ്പെടാനുള്ള അവസരം കിട്ടിയെങ്കിൽ എന്താണ് ഈ പ്രവർത്തനത്തിന്റെ പിന്നിലുള്ള രഹസ്യം? ഇത്രയും വലിയ പർവ്വതം പോലെ തളരാതെ തകരാതെ ലോകമൊഴിക്കെ ശത്രുക്കൾ വന്നാലും ഒരു പ്രയാസവും മുഖത്തിൽ വരാതെ വരച്ചു നിൽക്കുന്നതിന്റെ കാരണം എന്താണെന്നറിയോ? ഓ ചെറുപ്പക്കാരെ, ബഹുമാനപ്പെട്ട ഉസ്താദി അവിടുത്തെ ഉസ്താദിനെ മുറുകെ പിടിച്ചോ. തങ്ങളെ മുറുകെ പിടിച്ചോ. അതുപോലെ ചാപ്പനങ്ങാടി ബാപ്പു ഉസ്താദിനെ പിടിച്ചോ. അതുപോലെ വടകര മുഹമ്മദ് ആജി തങ്ങളെ പിടിച്ചോ. അതുപോലെ ധാരാളം അമ്മൗലിയാക്കളെ മുറുകെ പിടിച്ചതുകൊണ്ട് തലരാത്ത ഹിമ്മത്തോടെ ഈ 8-9 പ്രായത്തിലും സുന്നത്ത് ജമാഅത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു എങ്കിൽ ഓ ചുറുചുറുപ്പുള്ള ചെറുപ്പക്കാരെ, ജമാഅത്തിന്റെ പ്രവർത്തനങ്ങൾ സ്ഥാപനത്തിന്റെ പ്രവർത്തനങ്ങൾ നടക്കുമ്പോ സദസ്സിൽ പോലും ഇരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നീ എന്തോരോ ഭാഗ്യം കെട്ടവനാണ്. നീ ബദർ മൗലിദിന്റെ മജ്ലിസിൽ വന്ന് നീ ഭക്ഷണം കഴിച്ചത് ഏത് അർത്ഥത്തിലാണ്? വല്ല ജിഹാദും വല്ല പ്രയാസവും നീ അനുഭവിച്ചോ? പണ്ഡിതന്മാർ ആ നിലക്കുള്ള പണ്ഡിതന്മാരാണ്. അവരെ പിന്നിൽ പാറ പോലെ വറച്ചു നിൽക്കണമെന്ന് എന്റെ നഫ്സിനോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തി. ഓ സുഹൃത്തുക്കളെ, 2006 തുടങ്ങിയ ഈ സ്ഥാപനം അൽഹംദുലില്ലാഹ് ഇതിന്റെ പേര് തന്നെ മദീനത്തുൽ മുനവ്വറയാണ്. എന്താണ് അതിന്റെ അർത്ഥം? പ്രശോഭിക്കുന്ന കേന്ദ്രം എന്നാണ്. അതേ പ്രശോഭിക്കുന്ന കേന്ദ്രം എന്നാണ്. അൽഹംദുലില്ലാഹ് 2006 പ്രകാശമല്ല ഏയിൽ ഉണ്ടായത്, ഏയിന്റെ
പ്രകാശമല്ല എട്ടിലുണ്ടായത്, പത്തിലുണ്ടായ പ്രകാശമല്ല പതിനൊന്നിലുണ്ടായത്, പതിനാറിലുണ്ടായ പ്രകാശമല്ല പതിനേഴിലുണ്ടായത്. ഇങ്ങനെ വർഷങ്ങൾ കൂടുമ്പോൾ ഈ സ്ഥാപനത്തിന്റെ വളർച്ച, ഇതിന്റെ അഭിവൃദ്ധി നിങ്ങൾ കണ്ടില്ലേ? ഇനി നിഷ്കളങ്കരായ പണ്ഡിതരുടെ, നിഷ്കളങ്കരായ പ്രവർത്തകരുടെ, നിഷ്കളങ്കരായ നേതൃത്വത്തിന്റെ പിന്നിലുള്ള രഹസ്യമാണ്, അവരുടെ ഇഖ്ലാസിന്റെ ഫലമാണ് നിങ്ങൾ ഈ ക്യാമ്പ് ഇന്ന് കാണുന്ന പ്രകാശം. അൽഹംദുലില്ലാ, സന്തോഷത്തോടെ റബ്ബിനോട് തൗബ ചെയ്ത് വണങ്ങാം. നമ്മുടെ പ്രവർത്തനം നീ കബൂലാക്കി തരണം. ഞങ്ങൾക്ക് വല്ല തെറ്റുകളോ കുറ്റങ്ങളോ നമ്മുടെ പ്രവർത്തനത്തിൽ വീക്ഷകളോ സംഭവിച്ചു പോയെങ്കിൽ ഞങ്ങൾക്ക് നീ മാഫാക്കി തരണം റഹ്മാനേ. അൽഹംദുലില്ലാ, ഇന്ന് ദർശരംഗം ഇവിടെ നടക്കുന്നു. ശരീഅത്ത് കോളേജാണത്, അതിൽ 50 ചില്ലാന മുതഅല്ലിമീങ്ങൾ പഠിക്കുന്നുണ്ട്. സലാഹുദ്ദീൻ സഖാഫി ഉസ്താദാണ് ഇതിനുള്ള നേതൃത്വം. അല്ലാഹു ആഫിയത്ത് കൊടുക്കട്ടെ. നല്ല ദർസ് നടത്തി നമ്മുടെ കർണാടകയിലേക്ക് അഭിമാനമാകുന്ന വലിയ ഒരു ശരീഅത്ത് കോളേജായി പടുത്തുയർത്താൻ അല്ലാഹു ഞങ്ങൾക്ക് തൗഫീഖ് നൽകട്ടെ. മാത്രമല്ല, നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ഈ ദർസ് മാത്രമല്ല, അതുപോലെ ഹിഫ്ദ് പഠിക്കുന്ന മുതഅല്ലിമീങ്ങൾ അൽഹംദുലില്ലാ ചെറിയ ഒരു സൗകര്യമായതുകൊണ്ട് ഇപ്പോൾ 30 വരുന്ന മക്കളാണ് അല്ലാഹുവിന്റെ പരിശുദ്ധമായ കലാം ഇവിടെ മനപ്പാഠമാക്കുന്നത്. ഇതിന്റെ വറക്കത്ത് ഞാൻ എത്ര പറയണം? സുബ്ഹാനല്ലാഹ്, ഒരു പരിശുദ്ധ ഖുർആനിന്റെ ഒരു അക്ഷരം ഓതിയാലുള്ള കൂലിയത്തരേ. അത് പറഞ്ഞാലേ മണിക്കൂറോളം പറയണ്ടേ? നബി തങ്ങൾ പറഞ്ഞു, അലിഫ് ലാം മീം എന്ന് പറഞ്ഞാൽ അത് ഒരു അക്ഷരമല്ല, അലിഫ് ലാം മീം എന്നത് ഒരു അക്ഷരമല്ല, അലിഫുൻ ഹർഫുൻ വലാമുൻ ഹർഫുൻ വമീമുൻ ഹർഫുൻ. അതെ, അലിഫ് ഒരു അക്ഷരമാണ്, അതുപോലെ ലാമും ഒരു അക്ഷരമാണ്, അതുപോലെ മീമും ഒരു അക്ഷരമാണ്. ഇങ്ങനെ മൂന്ന് അക്ഷരമുള്ള അലിഫ് മീം അത് ഓതിയാൽ അല്ലാഹു തആല നമുക്ക് തരുന്ന പ്രതിഫലമേ തരെ 30 ഹസനത്താണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. 30 അതത്തിൽ തന്നെ നിർത്തിക്കളയൂല, ചിലപ്പോ ഏറ്റിത്തരും. നിന്റെ ഇഖ്ലാസിന്റെ ശക്തിയും നിന്റെ ഉച്ചരണ ശൈലിയും എല്ലാം കൂടുമ്പോ പിന്നെയും പിന്നെയും കൂടാണ്. എങ്കിൽ നിങ്ങൾ ചിന്തിച്ചു നോക്ക്, 30 മുതഅല്ലിമി ഹാഫിദീങ്ങൾ അല്ലാഹുവിന്റെ ഭവനമായ പള്ളിയിൽ ദൈനംദിനമായി എത്ര അക്ഷരങ്ങളായിരിക്കും ഉച്ചരിക്കുക? ആ ഉച്ചരിക്കുന്ന സമയത്ത് മലായിക്കത്തുൽ മുഖറബീങ്ങൾ ആ സദസ്സിലേക്ക് ഇറങ്ങൂലേ? ആ സമയത്ത് റഹ്മത്തിന്റെ മലക്ക് വരൂലേ? ആ നിലയ്ക്ക് ഖുർആൻ കോളേജ് നടക്കുന്നു. അതുപോലെ ദഅവ കോളേജ് അൽഹംദുലില്ലാ, അത് അതിന്റെ ഹയാത്ത് കാലത്ത് തുടങ്ങിയ പദ്ധതിയാണ്. യതീമായ മക്കളെയും അതുപോലെ മിസ്കീനായ മക്കളെയും എടുത്തുകൊണ്ട് അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്ന സംവിധാനം ഇന്ന് 50 വരുന്ന മക്കൾ അതിനും പഠിക്കുന്നുണ്ട്. അതുപോലെ കാണാൻ കഴിയാത്ത വലിയ ഒരു അഭിമാനകരമായ പദ്ധതി ഉണ്ട്. എന്താണെന്നറിയോ അത്? അനവകാഫിലുൽ യതീമി ഫിൽ ജന്നതി ഹകദാ. നിമിത്തങ്ങളെ കൂടെ സ്വർഗത്ത് ഒരുമിച്ച് കൂടാൻ പറ്റിയ, അത്ര സമീപത്ത് നിൽക്കാൻ പറ്റിയ അമലായി നിമിത്തങ്ങൾ പറഞ്ഞത് ഒരേ ഒരു കാര്യം, അത് ഹജ്ജും അല്ല ഉംറയും അല്ല, പള്ളി കെട്ടലും അല്ല മദ്രസ കെട്ടലും അല്ല, പിന്നെ നബിത്തങ്ങളെ കൂടെ സ്വർഗത്തിൽ സുഹബത്ത് കിട്ടാൻ പറ്റിയ ഒരു അമൽ, യതീമായ മക്കളെ സംരക്ഷിക്കലാ. ഓ സുഹൃത്തുക്കളെ, നമ്മുടെ സ്ഥാപനം അൽഹംദുലില്ലാ 50 ചില്ലാന യതീമായ പെൺമക്കളെ ദത്തെടുത്തുകൊണ്ട് അവർക്ക് വീട്ടിലേക്ക് അരിയും അതുപോലെ പൈസയും അതുപോലെ വസ്ത്രങ്ങളും അതുപോലെ പഠന സാമഗ്രികളും എല്ലാം കൊടുത്തുകൊണ്ട് പോറ്റി വരുന്നുണ്ട്. ഇങ്ങനെ 200 വരുന്ന മക്കൾക്ക് വിദ്യാഭ്യാസം എല്ലാം ഉചിതമായി നൽകുന്ന സ്ഥാപനമാണ് അൽ മദീനത്തുൽ മുനവ്വറ. അഭിവൃദ്ധിപ്പെടുത്തി തരട്ടെ. അത് മാത്രമല്ല, നമ്മുടെ പരിസരത്തുള്ള മുഅ്മിനീങ്ങളുടെ മക്കള് വിദ്യാഭ്യാസ രംഗത്ത് വലിയ കഴിവ് എടുക്കണം. ഇന്ന് ഇന്റർനെറ്റ് യുഗമാണ്, കമ്പ്യൂട്ടറിന്റെ കാലമാണ്. നാം ഒക്കെ ചെറിയിരിക്കുമ്പോ കളിക്കാൻ വേണ്ടി പാപ്പമാര് ചെണ്ടുകൊണ്ട് തരാറുണ്ട്, അതുപോലെ ബാറ്റ് വാങ്ങി തരാറുണ്ട്, അതുപോലെ വേറെ ഡിഗ്രി പോലും
പോലത്തെ സാധനങ്ങൾ വാങ്ങിക്കു തരാറുണ്ടല്ലോ. പക്ഷേ ഇന്ന് നമ്മുടെ മുൻവശത്തിലുള്ള മക്കൾക്ക് നിന്റെ ചെണ്ട് വേണ്ട, നിന്റെ ബാറ്റുകൾ വേണ്ട, അതുപോലത്തെ സാമഗ്രികൾ വേണ്ട. അവർ സംസാരം തുടങ്ങുമ്പോ ചോദിക്കും, എവിടെയാണ് ലാപ്ടോപ്പ്, എവിടെയാണ് മറ്റുള്ള മൊബൈലുകള്, മറ്റുള്ള കളിക്കാൻ ഗെയിം കളിക്കാൻ പറ്റിയ ആയുധങ്ങൾ എവിടെ? ഇങ്ങനെ ഇന്റർനെറ്റ് യുഗത്തിൽ വരുന്ന മക്കള് ഇന്റർനെറ്റിന്റെ ചിന്തയുമായി വരുമ്പോ നമ്മുടെ മക്കള് ഇനി 5 വർഷം കഴിഞ്ഞാൽ ഉപ്പിനങ്ങടി സിറ്റിയിൽ കയറി ചെല്ലുമ്പോ ജിനസി സാമാന് വരെ ഇംഗ്ലീഷിൽ ചോദിക്കേണ്ട കാലം വരും. അതുപോലെ ഹോട്ടലിൽ കയറി ചായ ചോദിക്കുമ്പോ ഇംഗ്ലീഷിൽ ചോദിക്കേണ്ട കാലം വരും. അതുപോലെ ബസ് കണ്ടക്ടറോട് സംസാരിക്കുമ്പോ ഇംഗ്ലീഷിൽ സംസാരിക്കേണ്ട കാലം വരും. ആ സമയത്ത് നമ്മുടെ മക്കള് നിസ്സാരരാകരുത്, നമ്മുടെ മക്കൾ ഇസ്സത്ത് കേടാകരുത്, നമ്മുടെ പരിസരത്തുള്ള മക്കൾക്ക് വിദ്യാഭ്യാസം കൊടുക്കണമെന്ന ചിന്തയോടെ ഉസ്താദിന്റെ അഭിലാഷയും ബഹുമാനപ്പെട്ട ഇസ്മായിൽ തങ്ങളുടെ ആഗ്രഹവും മറ്റുള്ള നേതാക്കളുടെ അഭിലാഷയുമായി 7 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ തുടങ്ങി. അൽഹംദുലില്ലാഹ് എൽകെജി യുകെജി അടക്കം 7ാം ക്ലാസ് വരെ വ്യവസ്ഥാപിതമായി സർവസന്നാഹത്തോടെ സർവസൗകര്യത്തോടെ എല്ലാവിധ ഫെസിലിറ്റിയോടെ ഇന്ന് 500 വരുന്ന മക്കൾ പഠിക്കുന്നുണ്ട്. ഇങ്ങനെ വിദ്യാഭ്യാസ രംഗത്ത് കൈപിടിച്ചുയർത്താനാണ് നമ്മുടെ സ്ഥാപനങ്ങൾ. എല്ലാവരും ഈ സ്ഥാപനത്തെ കൈപിടിക്കുക. ഇത് സ്ഥാപനം എന്ന് പറഞ്ഞാൽ ഒരു വ്യത്യസ്തമായ സ്ഥാപനമാണ്. സാദാത്തിങ്ങളുടെ നേതൃത്വം, ആലിമീങ്ങളുടെ നേതൃത്വം, പല നിഷ്കളങ്കരായ പ്രവർത്തകരുടെ പ്രവർത്തനം, ഇതിന്റെ ഫലമല്ലേ ഈ കാണുന്ന മുഴുവനും? ഇൻഷാ അല്ലാഹ് ഈ സദസ്സിൽ ആലിമീങ്ങളുണ്ട്, പ്രവർത്തകരുണ്ട്. എല്ലാവരെയും സാക്ഷി നിർത്തി ഞാൻ പറയട്ടെ, ഇൻഷാ അല്ലാഹ് വരും വർഷങ്ങളിലായി നമ്മുടെ ഈ പള്ളിയുടെ മുൻവശത്തിലുള്ള അല്ലാഹുവിന്റെ തൗഫീഖ് കൊണ്ട് 4 ഏക്കറെ സ്ഥലം നമ്മുടെ പ്രിയപ്പെട്ട പെൺമക്കൾക്ക് പഠിക്കാൻ വേണ്ടി നാം വാങ്ങിയിട്ടുണ്ട്. വരുന്ന ദിവസങ്ങളിൽ വർഷങ്ങളിൽ അതിനു വേണ്ട സംവിധാനങ്ങൾ ഒരുക്കി വുമൻസ് കോളേജുകൾ ഉണ്ടാകും. അല്ലാഹു തൗഫീഖാക്കി തരട്ടെ എന്ന് മാത്രം ഈ സമയത്ത് ഓർമ്മപ്പെടുത്തി. ഇതെല്ലാം ആരുടെ സഹായമാണെന്നറിയോ? ാരുടെ സഹായമാണ്, പറനാട്ടിക്കാരുടെ സഹായമാണ്, അതുപോലെ ഗൾഫിലുള്ളവരുടെ സഹായങ്ങളാണ്. എനിക്ക് ഒരാളെയും മറക്കാൻ കഴിയില്ല. സ്ഥാപനത്തിന് തറക്കല്ലിടുന്ന സെക്കുണ്ടിലും സാധുവായ ഞാൻ ഉസ്താദിന് കൂടെ ഉണ്ട്. അതുപോലെ ഉസ്താദിന്റെ വഫാത്തിന് ശേഷം ബഹുമാനപ്പെട്ട സയ്യിദുന തങ്ങളുടെ കൂടെ ഞാനുണ്ട്. ഇതിന്റെ മുഴുവനും രംഗങ്ങളിലും എനിക്ക് എത്തിപ്പെടാനും മനസ്സിലാക്കാനും അവസരം കിട്ടിയതുകൊണ്ട് സ്ഥാപനത്തിനെ സ്നേഹിക്കുന്ന ഉമ്മമാരുണ്ട്, അതുപോലെ കാരണവന്മാരുണ്ട്, ഈ ജമാഅത്തിൽ പരിസര ജമാഅത്തിലുള്ള മുഅ്മിനീങ്ങളുണ്ട്. എല്ലാവർക്കും അല്ലാഹുവേ നീ ബർക്കത്ത് കൊടുക്കണം. റഹ്മാനേ, ഈ സ്ഥാപനത്തിന് തറക്കല്ലിട്ട സെക്കുണ്ട് മുതൽ ചിന്ത നടത്തിയ ഷാർജയിലുള്ള ചെറുപ്പക്കാരടക്കം അവർക്കെല്ലാം നീ ബർക്കത്ത് കൊടുക്കണേ റഹ്മാനേ. ഇന്ന് വിദേശത്തിൽ പ്രവർത്തിക്കുന്നവർക്കെല്ലാം നീ ഖൈറായ ജോലികൾ കൊടുക്കണം റഹ്മാനേ. ആ സഹായങ്ങളല്ലേ ഇതിന്റെ അഭിവൃദ്ധിയിൽ ഉള്ളത്. അല്ല, 10 വർഷങ്ങൾ പിന്നിട്ടോ 11 വർഷത്തിലേക്ക് പയനം നടത്തുമ്പോ സഹജമായ പ്രയാസമുണ്ട്, സഹജമായ പ്രയാസ നേതാക്കൾക്കുണ്ട്, ഇതിന്റെ ഹാദിമീങ്ങൾക്കുണ്ട്. എന്താണ് ഈ പ്രയാസം? ചിലപ്പോ ചില വാക്കുകളുടെ വേദനകൾ കേൾക്കേണ്ടി വരും, അതുപോലെ സാമ്പത്തികമായ പല പ്രയാസം അനുഭവിക്കേണ്ടി വരും. ഞാൻ ഒരു കാര്യം പറയട്ടെ, തങ്ങൾ പറഞ്ഞല്ലോ 10 വർഷം പ്രായമായാൽ വേണ്ടതുപോലെ അമലുകൾ നിർവഹിക്കാത്തതിന്റെ പേരിൽ അടിക്കണമെന്ന് ഞാൻ ചിന്തിക്കുന്നത്. നമ്മുടെ സ്ഥാപനം 10 വർഷം കഴിഞ്ഞ് 11ാം വർഷത്തിലേക്ക് പ്രവേശിച്ചതല്ലേ, അതുകൊണ്ട് ചില അടികൾ വാങ്ങുകയാണ്. എന്തിനാണ് അടികൾ വാങ്ങുന്നത്? സ്ഥാപനത്തിന്റെ നിലനിൽപ്പിനാണ്, സ്ഥാപനത്തിന്റെ ഉറപ്പിനാണ്. എന്താണ് ഈ അടി എന്നറിയോ? നമ്മുടെ സ്ഥാപനം ഇന്ന് സാമ്പത്തികമായി പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. കടങ്ങളും
പദ്ധതികൾ ധാരാളം കെട്ടിക്കിടക്കുന്നുണ്ട്. ഇതെല്ലാം പൂർത്തീകരിക്കണമെങ്കിൽ നിങ്ങളൊക്കെ ഇതിന്റെ പിന്നിൽ ഇന്ന് വരെ വറച്ചു നിന്നതുപോലെ നിൽക്കണം. ഈ വാക്ക് ഞാൻ എന്റെ ഗൾഫിലെ പ്രവർത്തകരോട് മാത്രമല്ല, ഈ സദസ്സിൽ കൂടിയവരോടും ഈ ശബ്ദം പുറത്തിൽ നിന്ന് കേൾക്കുന്നവരോടുമാര പോലെ ഉറച്ചു നിന്നാൽ നമുക്ക് എത്തേണ്ട സ്ഥലത്തേക്ക് എത്താം. പക്ഷേ നമുക്ക് ബിൽഡിംഗുകൾ ഉണ്ടാക്കണം. വലിയ പ്രയാസം വരും. നിങ്ങൾക്കറിയാം, കണക്കൂട്ടി നോക്കി, ഇപ്പൊ ക്യാമ്പസിലുള്ള 120 കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കണ ഒരു ദിവസത്തിൽ എത്ര അരി വേണം? എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഇപ്പൊ ധാരാളം അരികൾ സംഭാവന ചെയ്യണം. കാരണം ഈ മുത്താലിമീങ്ങൾക്ക് ഭക്ഷിക്കാം, അതുപോലെ ഹാഫിദീങ്ങൾക്ക് ഭക്ഷിക്കാം, അതുപോലെ ദൈവയുടെ മക്കൾക്ക് ഭക്ഷിക്കാം. ചിലപ്പോ ഹോം കെയറിലുള്ള യത്തീമായ പെൺമക്കളെ കരങ്ങളിലേക്ക് കൊടുക്കാൻ അരികൾ വേണം. 5-6 ക്വിൻ്റൽ അരി മാസത്തിന് യത്തീമായ പെൺമക്കൾക്ക് തന്നെ വേണം. അതുപോലെ ഈ ക്യാമ്പസിലുള്ള മക്കൾ ഓരോരുത്തരും ബൈക്കുന്നതിൽ ഈസ്റ്റാക്കാൻ പറ്റൂല, ധാരാളം ബൈക്കണം. ഭക്ഷണം ധാരാളം മുത്തേനും ബൈക്കണം. ഒന്ന് പഠിക്കണം, തടിയക്കുഷാറാണ് എന്നെ പോലെ ഇങ്ങനെ ഇരുക്കലായാലും ഊതിപ്പോർ, അപ്പൊ ഒരു ബലം നിലം കിട്ടൂല. തടിയക്കുഷാറായാലാണ് എല്ലാരും ഇങ്ങനെ അങ്ങനെയാണ് അല്ലെ, ഹെഡനാദ്രോ ബഡനാകിട് വെക്കുന്ന ചെലുത്തുണ്ട്. അതുകൊണ്ട് നല്ല ശക്തിപ്പെടണം. അപ്പോ ദിവസത്തിലെ കിലോക്കണക്കിന് അരി വേണം. നമ്മുടെ ഭാര്യ, നമ്മുടെ രണ്ട് മക്കള്, അവർക്ക് അരി വാങ്ങി കൊടുക്കാൻ വേണ്ടിട്ട് പടച്ചറബെ വെള്ളിയാഴ്ചക്ക് വരെ കൂലിപ്പണിക്ക് പോകുന്ന കുറെ രക്ഷിതാക്കളുണ്ട്. ഈ ഭാര്യനെയും ഈ രണ്ട് മക്കളെയും പോറ്റാൻ വേണ്ടി എത്ര പ്രയാസം. എങ്കിലും ഒന്ന് നിഷ്പക്ഷമായി സദസ്സിൽ ഇരുന്നവരാണെങ്കിൽ നിങ്ങൾ, ശബ്ദം കേൾക്കുന്ന മുഅ്മിനീങ്ങളെ പുറത്തുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ഹൃദയത്തിൽ കൈവച്ചൊന്ന് ചിന്തിക്കണോ, സുബഹിത്തെ നാശത്തിന് 120 കുട്ടികള് ഈ ക്യാമ്പസിന്റെ ക്യാൻറ്റീനിലേക്ക് കടന്നു വരുമ്പോ ക്യാൻറ്റീനിന്റെ ആളുമാർ ഇറക്കി കൊടുക്കേണ്ട അപ്പത്തിന്റെ എണ്ണം എത്ര? ഓരോരുത്തരും 3 ദോശ കൊടുത്താൽ തന്നെ എത്ര വേണം? 400 ദോശ ഉണ്ടാക്കണം. 400 ദോശ ആക്കാൻ എത്ര പച്ചരി വേണം? അതുകൊണ്ട് ക്വിൻ്റൽ കണക്ക് ഏകദേശം 10-15 ക്വിൻ്റൽ ഒരു മാസത്തിന് വേണം. അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് ഇവിടെ മറപ്പെട്ട് കിടക്കുന്ന മഹാന്മാരുടെയും തിയച്ച് ഉസ്താദിന്റെ നിഷ്കളങ്കമായ ആ ഇഖ്ലാസിന്റെ ഫലമുണ്ട്. സ്ഥാപനം തുടങ്ങിയത് മുതൽ ഇന്ന് വരെ പൈസ കൊടുത്ത് അരി വാങ്ങേണ്ടി വന്നിട്ടില്ല. അരി വാങ്ങേണ്ടി വന്നിട്ടില്ല. അതിങ്ങനെ വരികയാണ്. ഇൻഷാദേനും വരും. 500 ആയാലും 5000 ആയാലും നമ്മുടെ മക്കൾ പട്ടിണിയാകും എന്നും ആരും കരുതേണ്ടതില്ല. ഞാൻ കൊടുത്തില്ലെങ്കിൽ ഒരു പട്ടിണായി പോ എന്നാരും വെക്കണ്ട. അല്ലാഹുവിനോട് തവക്കുൽ ചെയ്താൽ അവൻ മതി. ആ തവക്കുലാണ് ഇന്ന് വരെ കണ്ടിട്ടുള്ളത്. നമ്മുടെ പണ്ഡിതന്മാരുടെ തവക്കുലതാണ്, സാദാത്തുക്കളുടെ തവക്കുലതാണ്. ഒരു ചെറിയ കുടുംബം പോറ്റാൻ ഇവരെ പ്രയാസപ്പെടുന്ന രക്ഷിതാക്കളല്ലേ ഞങ്ങള്. എങ്കിൽ ഈ കുട്ടികൾക്ക് ഭക്ഷണം മതിയോ? അതുപോലെ അവർക്ക് വസ്ത്രം കൊടുക്കണ്ടേ? അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്ന ഗുരുനാഥന്മാർ വേണ്ടേ? ആ ഗുരുനാഥന്മാർക്ക് സാലറികൾ കൊടുക്കണ്ടേ? അതുപോലെ എത്ര ചിലവുകളാണ് ചെറിയ വീട്ടിൽ താമസിക്കുന്ന ഒരു ഭാര്യ മക്കളുടെ ഫാന് കറങ്ങിയതിന്റെ ബില്ലുകൾ എത്ര? അത് വരുമ്പോ സുബ്ഹാനല്ലാഹ് എന്ന് ഹാത്തിലേക്ക് കൈവെക്കുന്ന രക്ഷിതാക്കൾ എത്ര? ഒരു ഭാര്യക്കും മക്കൾക്കും ഫാൻ ഇട്ട് കൊടുത്തപ്പോ ബില്ല് വന്നു. എങ്കിൽ ഈ കാണുന്ന 120 മക്കളും അതുപോലെ ഉസ്താദുമാരും ഇവിടെ പ്രവർത്തിക്കുന്ന ടീച്ചേഴ്സുമാരും അവർ ഫാൻ യൂസ് ചെയ്യാറുണ്ട്, അവർ ലൈറ്റ് യൂസ് ആക്കാറുണ്ട്. ഇതിന് വരുന്ന കറന്റ് ബില്ല് എത്ര? ഇങ്ങനെ ഓരോന്ന് അക്കമിട്ടുകൊണ്ട് നാം ചിന്തിക്കുമ്പോ 400,000+ ഓരോ മാസവും ചെലവ് ചെയ്യേണ്ട സ്ഥാപനം കേവലം 400 റുപ്യ 4000 റുപ്യ നമ്മുടെ ഫാമിലിക്ക് വേണ്ടി ചെലവ് ചെയ്യാൻ പ്രയാസപ്പെടുമ്പോ മാസത്തിൽ 400,000+ ഈ സ്ഥാപനത്തിന് വേണ്ടേ? അതുകൊണ്ട് നിങ്ങളെ, നിങ്ങൾ ഒറ്റക്കെട്ടായി അഭിമാനത്തോടെ മൂടെടുക്കയെ കാണണം. എന്നും അഭിവൃദ്ധിപ്പെടുത്തണം. ധാരാളം
വ്യക്തികൾ ഇവിടെ ഉണ്ടാകണം. അല്ലാഹു തൗഫീഖാക്കി തരട്ടെ. ഇതാണ് നാം ഈ സമയത്ത് ചെയ്യേണ്ട ജിഹാദ്, ഈ സമയത്ത് ചെയ്യേണ്ട പ്രബോധനം. നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തുള്ള പുരോഗതിയാണ്. നമ്മുടെ പ്രിയപ്പെട്ട പെൺമക്കള് അവർക്ക് വേണ്ടതുപോലെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി പഠിക്കാൻ കഴിയാത്ത സാഹചര്യത്തില്, അവർക്ക് വേണ്ടതുപോലോത്ത അവസരങ്ങളില്ലാത്ത സാഹചര്യത്തില്, അതുപോലെ നമ്മുടെ ചെറുപ്പക്കാർ വിദ്യാഭ്യാസത്തിന്റെ പേരില് കോളേജിലേക്ക് കയറി ചെന്നപ്പോ, വിദ്യാഭ്യാസത്തിന്റെ പേരില് ക്യാമ്പസുകളിലേക്ക് പോയപ്പോ, വിഷയങ്ങളെ മുഴുവനും മറന്ന് തമ്മാടികളായി പോകുമ്പോ, വ്യഭിചാരികളായി പോകുമ്പോ, കണ്ണുടിയന്മാരായി പോകുമ്പോ, അതുപോലെ ചീട്ട് കളിക്കാരായി പോകുമ്പോ, അതുപോലെ മറ്റു തീവ്രവാദികളായി പോകുമ്പോ, അതിന് പരിഹാരം വേണോ? വേഗ പരിഹാരം ഈ സമൂഹത്തിനുള്ളത് നമ്മുടെ മക്കൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാക്കുക, അതാണ് ഇതിനുള്ള പ്രസംഗം. അതിന് വേണ്ടി ലേഖനം, അതിന് വേണ്ടി സമ്പത്ത് ചെലവ് ചെയ്യല്. ഇതല്ലാത്ത ഒരു ജിഹാദ് ഇല്ല. ഈ സമയത്ത് ജിഹാദ് ആണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞത് വെറുതെയല്ല. അസ്സഈ അലൽ അർമിലതി വൽ മിസ്കീൻ കൽ മുജാഹിദി ഫീ സബീലില്ലാ. യതീമക്കൾക്ക് വേണ്ടി, അതുപോലെ മിസ്കീനായ മക്കൾക്ക് വേണ്ടി അധ്വാനിക്കുക എന്നത് കൽ മുജാഹിദി ഫീ സബീലില്ലാ, അല്ലാഹുവിന്റെ മാർഗത്തിലുള്ള ജിഹാദാണ്. ബഹുമാനപ്പെട്ട ഷെയ്ഖുന പേരോട് ഉസ്താദ് നമ്മുടെ വേദിയിൽ കടന്നു വരുന്നു. നമാകാംക്ഷയോടെ പ്രതീക്ഷയോടെ കാത്തുകൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട ഷെയ്ഖുന പേരോട് ഉസ്താദി അൽഹംദുലില്ലാ നമ്മുടെ വേദിയിൽ വന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ എന്റെ വാക്കുകൾ നിർത്തുകയാണ്. അൽഹംദുലില്ലാ, വലിയ ഭാഗ്യവാന്മാരാണ് നാം. ബഹുമാനപ്പെട്ട ഷെയ്ഖുന ഉസ്താദ് അവരുകൾ നമ്മുടെ വേദിയിൽ എത്തിക്കഴിഞ്ഞു. എന്നെ നീട്ടി പ്രസംഗിക്കൽ അത് ഉചിതമല്ലെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ടി എച്ച് ഉസ്താദിന്റെ ഹയാത്ത് കാലത്ത് ഓരോ ഉറൂസ് പരിപാടിക്ക് ബഹുമാനപ്പെട്ട ഷെയ്ഖുന ഉസ്താദ് അവരുകൾ വന്ന് നസീഹത്ത് പറഞ്ഞത് ഞാൻ ഓർമ്മിക്കുകയാണ്. ടി എച്ച് ഉസ്താദിന്റെ ഹയാത്ത് കാലത്ത് രണ്ടാമത് ഉസ്താദിന്റെ വഫാത്തായതിനു ശേഷം ഒരാഴ്ച രണ്ടാഴ്ച മൂന്നാഴ്ചന്റെ ഇടയിലായി ബഹുമാനപ്പെട്ട ഷെയ്ഖുന നമ്മുടെ ക്യാമ്പസിൽ വന്ന് ടി എച്ച് ഉസ്താദിന്റെ ഖബർ സിയാറത്താക്കിയത് ഞാൻ ഓർക്കുകയാണ്. ഇപ്പോൾ മൂന്നാമതൊരു പ്രാവശ്യം അൽഹംദുലില്ലാ നാം ഭാഗ്യവാന്മാരാണ്. അല്ലാഹു തആല ഷെയ്ഖുനക്ക് ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് അല്ലാഹു നൽകട്ടെ എന്ന സന്തോഷത്തോടെ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ ദർസ് മദീനത്തുല്ലൂരും സലാഹുദ്ദീൻ സഖാവി ഉസ്താദിന്റെ ദർസ് ബഹുമാനപ്പെട്ടവരവിടെ ഉദ്ഘാടനം ചെയ്യുന്നു. മഹാനവറുകൾക്ക് എല്ലാവിധ ആദരവോടെ ഉസ്താദിനെ കുറിച്ച് ഞാനൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറയാൻ അർഹനല്ലാത്തത് കൊണ്ട് ഇപ്പോൾ ഒന്നും പറയുന്നില്ല. എല്ലാ നിരവധി പണ്ഡിതന്മാർ സദസ്സിലുണ്ട്, സദാത്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഈ സ്ഥാപനത്തിന് നേതൃത്വം വഹിക്കുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് ഇസ്മായിൽ ഹാദിത്തങ്ങൾ ടി എച്ച് ഉസ്താദിന്റെ വഫാത്തിന് ശേഷം അവിടുത്തെ നേതൃത്വത്തിലായി, കൂറത്തങ്ങളുടെ നേതൃത്വത്തിലായി ഈ സ്ഥാപനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ 700 വരുന്ന മക്കൾക്ക് വിദ്യാഭ്യാസം നൽകുന്ന സ്ഥാപനമാണ്. ഈ സ്ഥാപനത്തിന് അഭിവൃദ്ധിക്ക് വേണ്ടി, നമ്മുടെ വിദേശത്തിലുള്ള പ്രവർത്തകർക്ക് വേണ്ടി, ധാരാളം മുഅ്മിനീന ദ്വാരക്കാൻ വേണ്ടി ഷെയ്ഖിനോട് പറയാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ടി ദ്വാ ചെയ്യണമെന്ന് സാധുക്കളായ ഞങ്ങൾക്കും ദ്വാരകൾ മാത്രം ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തി ഷെയ്ഖുന അവർക്ക് എല്ലാവിധ ആദരവോടുകൂടെ സ്വാഗതങ്ങൾ പറഞ്ഞുകൊണ്ട് എന്റെ വാക്ക് നിർത്തുന്നു. ബഹുമാനപ്പെട്ട സയ്യിദ് ഇസ്മായിൽ ഹാജിത്തങ്ങൾ രണ്ടു വാക്ക് സംസാരിക്കുന്നു. ആദരവോടെ എന്നാൽ